हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवत्तमश्लोके भक्तिर्भवति नैष्टिकी। मूकं करोति वाचालं मन्दं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवम्। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथां मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवंश्च श्रीरूपं साग्रजातं सङ्गणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशा कृष्ण साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदागस्वामिनिधि नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरकथाधामदाय नगरग्रामधारिणे नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रजापिनी निर्विशेष शून्यवादे पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम राम हरे हरे कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण। ശ്രീ രാധാകൃഷ്ണന്റെ റിസ്റ്റോൺ മംഗളൂരുവിന്റെ മലയാളം ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അധ്യായം 4 അധ്യായം 4 ഇതാണ്. ഞാന് അതീന്ദ്രിയജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതില് എന്തൊക്കെയാണ് പഠിച്ചത് അതീന്ദ്രിയജ്ഞാനത്തില്? ഹരേ കൃഷ്ണ. ഏത് ശ്ലോകം വരെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്? ഹരേ കൃഷ്ണ. അതെല്ലാം പറയാം. 15 15 പഠിച്ചു അല്ലേ? ഹരേ കൃഷ്ണ. അതില് പ്രധാനപ്പെട്ട വാക്ക് എന്ന് പറയുന്ന മുമുക്ഷുക്കൾ എന്നാണ് അല്ലെ? മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാല് ആരാണ്? മുക്താത്മാക്കളാണ് മുമുക്ഷുക്കൾ എന്ന് പറയുന്നത്. അവർ എന്ത് ചെയ്യുന്നു? ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള വർണ്ണാശ്രമധർമ്മം അതേപോലെ പാലിക്കുന്നവരാണ് ഈ മുമുക്ഷുക്കൾ.
അപ്പൊ ഭഗവാൻ പറയുന്നു അർജുനനും ഈ മുമുക്ഷുക്കളുടെ പാത പിന്തുടരണം എന്നാണ് അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്നത്. അപ്പൊ ഇതില് മുമുക്ഷുക്കളാണെങ്കിൽ വർണ്ണാശ്രമ ധർമ്മത്തിലൂടെ അവരവരുടെ ഓരോ തലത്തിലുമുള്ള ബ്രഹ്മചര്യം, വേദഗാഹൃസ്യം, വാനപ്രസ്ഥ, സന്യാസം എല്ലാ തലത്തിലും എത്തുമ്പോൾ അതാത് തലത്തിൽ അവർ ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം യഥാപോലെ നിറവേറ്റി മുന്നോട്ട് പോയി സന്യാസത്തെ പോകുന്നവരാണ് ഈ മുമുക്ഷുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ പറയുന്നു അർജുനൻ ഇടയ്ക്കൊന്നും സന്യസിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, കർത്തവ്യങ്ങളൊന്നും ചെയ്യണ്ട, ക്ഷത്രിയ ധർമ്മം ഉപേക്ഷിച്ചിട്ട് സന്യസിക്കാൻ പോയാൽ ഇവരെയൊന്നും വധിക്കണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയുന്നു, നീ എന്താണ് ഈ മുമുക്ഷുക്കളുടെ പാത പിന്തുടരുക, അല്ലാതെ നീ എന്താണ് ഗാഹർസ്യത്തിൽ പകുതി വഴിക്കിട്ടിട്ട് എങ്ങോട്ട് പോകണ്ട, സന്യാസത്തിന് പോകണ്ട, അത് ശരിയായ ഒരു രീതിയല്ല എന്നാണ് പറയുന്നത്. അത് അവനവന്റെ തൃപ്തിക്ക് വേണ്ടി പോകുന്നത് അത് ശരിയായിട്ടുള്ള ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ചും ശരിയായിട്ടുള്ള ഒരു പാതയല്ല എന്നാണ്. ഇപ്പൊ രണ്ടാളുകൾ തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന് ഭൗതികതയാൽ മലിനപ്പെട്ടവരാണ്, രണ്ടാമത്തെ ആളുകൾ കൃഷ്ണാവബോധം ഉള്ളവരാണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള ആളുകൾക്ക് എന്താണ് അവസാനം ഭഗവാനെ പ്രാപിക്കാം. എന്നാല് ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെടുകയാണെങ്കിൽ മാലിന്യത്തിൽ പെട്ടുകിടക്കുന്നവർക്ക് എന്തു ചെയ്യാം, അവസാനം ഭഗവാന്റെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്താൽ അവർക്ക് മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പുതുതായി കൃഷ്ണാവബോധത്തിൽ വരുന്നവർക്കാണ് ഒരു മുന്നോട്ടുള്ള ഒരു കുതിച്ചുചാട്ടം വരുന്നത്. അവരാണ് എന്താണ് ഇതില് രണ്ടാമത്തെ തലത്തിൽ നിൽക്കുകയാണെങ്കിലും ഗാഹർസ്യത്തിൽ നിൽക്കുകയാണെങ്കിലും വാനപ്രസ്ഥം ഒഴിവാക്കി ഗാഹർസ്യം മുഴുവനാക്കാതെ വാനപ്രസ്ഥം ഒഴിവാക്കി സന്യാസത്തിലോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് അർജുനൻ വിചാരിച്ചതുപോലെ. പക്ഷെ അർജുനൻ ഭഗവാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അർജുനൻ എന്ത് ചെയ്തു, ഭഗവാൻ നിർദ്ദേശിച്ച പാതയിൽ തന്നെ ചലിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ഇവിടെ ഉദാഹരണം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, വിവസ്വാന്റെ മാതൃകയാണ് വേണ്ടത്. കാരണം എന്താണ്, ഭഗവാൻ വിവസ്വാൻ ഉപദേശിച്ചു, വിവസ്വാൻ അത് കഴിഞ്ഞിട്ട് ആ ഉപദേശങ്ങൾ ഭഗവത്ഗീത ഉപദേശങ്ങളെല്ലാം ആദ്യത്തെ മനുഷ്യനായ മനുവിന് ഉപദേശിച്ചു. മനു തന്റെ മകനും ചക്രവർത്തിയുമായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചായിരുന്നു അല്ലെ. ഇക്ഷ്വാകു കഴിഞ്ഞപ്പോഴത്തെ എങ്ങനെയോ ആ കണ്ണി പൊട്ടിപ്പോയത് കൊണ്ടാണ് വീണ്ടും 20,50,50,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇക്ഷ്വാകുവിന്റെ ഭരണകാലം ആയിരുന്നത്. കണ്ണി പൊട്ടിപ്പോയി. അപ്പൊ എന്താ വെച്ചാല് ഈ ഗുരുശിക്ഷ ബന്ധത്തിലൂടെ ഭഗവത്ഗീത അല്ലെങ്കിൽ ശാസ്ത്രം പകർന്നു കൊടുക്കുന്ന ആ രീതി എങ്ങനെയോ വിട്ടുപോയി. അതുകൊണ്ടാണ് വീണ്ടും അർജുനനെ ഭഗവാൻ ഉപദേശിക്കേണ്ടി വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ പറയുന്നുണ്ട്, വിവസ്വാന്റെ പാത നീയും പിന്തുടരൂ എന്ന് വെച്ചാല് അടുത്ത തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുക്കൂ. അങ്ങനെ പകർന്നു കിട്ടിയതാണ് നമ്മളിപ്പൊ പഠിക്കുന്ന ഭഗവത്ഗീത എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഹരികൃഷ്ണ, നമ്മൾ 3ാമത്തെ വിഭാഗത്തിൽ എത്തുകയാണ്. 16 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങള് ജ്ഞാനത്തിലൂടെ കർമ്മത്തെ അറിയുന്ന ഇതാണ് പറയുന്നത്. ജ്ഞാനത്തിലൂടെ കർമ്മത്തെ അറിയുക എന്ന് വെച്ചാല് എന്താണ് ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് മനസ്സിലാക്കി കർമ്മത്തെ അറിയുക എന്ന് വെച്ചാൽ അറിവ് നേടിയിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്റെ പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കുക. ഹരേകൃഷ്ണ മാതാജി 16ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. 16ഉം 17ഉം 18ഉം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 16. ഓം നമോ ഭഗവതേ വാസുദേവായ. കിം അകർമ്മേതി കവയോ അപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവിശ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്ലോകം 17. കർമ്മണോ ഹി അഭിബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. ശ്ലോകം 18. കർമ്മണ്യകർമ്മയ പശ്യേത കർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ അപ്പൊ 16ാമത്തേതില് ഭഗവാൻ പറയുന്നുണ്ട്, കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസ്യരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ്. അപ്പൊ നേരത്തെ തന്നെ പറഞ്ഞു വിവസ്വാന്റെ പാത പിന്തുടരൂ എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ശ്ലോകങ്ങളിലെല്ലാം ഭഗവാൻ പ്രവർത്തനങ്ങളെ കുറിച്ച് വിവരിക്കുകയാണ്. കർമ്മങ്ങൾ എങ്ങനെ
അകർമ്മമാക്കാം എന്ന് വെച്ചാൽ നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മഭൂമിയിൽ ജനിച്ചത് കൊണ്ട് നമുക്ക് ഭൂമി എന്ന് പറയുന്ന കർമ്മഭൂമിയാണ്. അപ്പൊ നമുക്ക് കർമ്മം ചെയ്തേ പറ്റൂ. ആഹാരത്തിന് വേണ്ടിയെങ്കിലും നമ്മൾ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെ അകർമ്മമാക്കാം? ഫലേച്ഛ, അകർമ്മം എന്ന് പറഞ്ഞാൽ ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങൾ അതെങ്ങനെയാക്കി മാറ്റാമെന്നാണ് 16 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള അറിവ് ലഭിച്ചാലേ ഭഗവാന് ആത്മാവും തമ്മിലുള്ള ബന്ധങ്ങളെയും എങ്ങനെ കർമ്മങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ, അതായത് ഇന്ദ്രിയങ്ങളെയെല്ലാം ഭഗവത് സേവയ്ക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആത്മീയ തലത്തിൽ എത്താനായിട്ട് സാധിക്കൂ. അർജുനനെ ആത്മീയ തലത്തിൽ എത്തിക്കണമെന്നാണ് ഭഗവാന്റെ ഇച്ഛയം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇതെല്ലാം അറിഞ്ഞിട്ട് നീ സന്യാസം സ്വീകരിക്കൂ എന്നാണ്. അപ്പൊ എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ള അറിവ് നേടി, ജ്ഞാനം നേടിയിട്ട് നീ സന്യസിച്ചോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആരെ പിന്തുടരണം എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ഗുരുശിഷ്യ പരമ്പരയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ആചാര്യന്മാർ, യഥാർത്ഥത്തില് ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇനി എന്താണ്, ഇക്ഷ്വാകുവിന് ശേഷം പിന്നെ പരമ്പര ഇല്ലാത്തത് കൊണ്ട് അർജുനനിലൂടെയാണ് നമ്മൾ ഇനി അർജുനന്റെ പാതയാണ് പിന്തുടരേണ്ടത്. അപ്പൊ അർജുനൻ ഒരു മാതൃകയായിട്ട് ഇവിടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഭഗവാൻ ഇവിടെ ഊന്നി പറയുന്നത്, അർജുനനോട് ഉപദേശിക്കുന്നത്. അപ്പൊ എന്താണ്? നേരെ ചൊവ്വേ അവനവന്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും എന്നാണ്. ഒരു മാതൃകയാകാനായിട്ട് പ്രവർത്തിക്കണം. ഒരു ക്ഷത്രിയന്റെ കടമ ചെയ്യുക, ഒരു ഗാർഹസ്ഥ്യ ജീവിതത്തിലുള്ള കടമകൾ നിറവേറ്റുക എന്നാണ്. അതേപോലെ പറയുന്നു, ഊഹാപോഹങ്ങൾക്ക് പകരം മഹാജനങ്ങളുടെ ശാസ്ത്രം നീ പിന്തുടരൂ എന്ന് പറയുന്നു. മഹാജനങ്ങൾ എന്ന് പറയുന്ന 12 മഹാജനങ്ങളുണ്ട്. അവരാരാണ് മഹാജനങ്ങൾ എന്ന് പറയുന്നത്? ആത്മീയമായിട്ടുള്ള അധികാരികളാണ്, ആത്മീയ അധികാരികളാണ്. അവരാണ് ധർമ്മത്തിന്റെ ഉറവിടങ്ങൾ എന്ന് പറയുന്നത്. ധർമ്മം അവരിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് യഥാർത്ഥത്തിലുള്ള മാതൃക കാണിക്കുന്നവർ. ഈ മഹാജനങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ ഇംഗ്ലീഷിലെ ആൽഫബറ്റിക് ഓർഡറിലാണ് പറയുന്നത്. ബ്രഹ്മാവ്, ബലി മഹാരാജാവ്, ഭീഷ്മർ, ജനകൻ, 4 കുമാരന്മാർ, കപിലമുനി, പിന്നെ സ്വയംഭൂ മനു, നാരദ മഹർഷി, പ്രഹ്ലാദ മഹാരാജാവ്, ശിവഭഗവാൻ, ശുകദേവ ഗോസ്വാമി, യമരാജൻ. അപ്പൊ ഇത്രയും പേരാണ് 12 മഹാജനങ്ങൾ. ഇവരാണ് ധർമ്മശാസ്ത്രങ്ങളുടെ എല്ലാം മനസ്സിലാക്കി അധികാരികളായിട്ടുള്ളവർ. അപ്പൊ അവർ ഉറവിടം എന്ന് വെച്ചാൽ അവരിൽ നിന്ന് നമുക്ക് ധർമ്മശാസ്ത്രങ്ങൾ ഉൾക്കൊള്ളാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവരുടെ പാത പിന്തുടർന്നാല്, അർജുനൻ പിന്തുടർന്നാല് എന്ത് നേടാം? ഭഗവാന്റെ അഹൈതുകമായ കലർപ്പില്ലാത്ത കാരുണ്യം കിട്ടും. അങ്ങനെ ആ കാരുണ്യത്താല് നല്ല രീതിക്ക് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാം, അല്ലെങ്കിൽ മുക്തി നേടാം എന്നാണ് ഇവിടെ പറയുന്നത്. 17ാമത്തെ ശ്ലോകത്തില് പറയുന്നത് കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. കർമ്മം, വികർമ്മം, അകർമ്മം ഇവയെ കുറിച്ചെല്ലാം അറിഞ്ഞിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ഒന്ന് കർമ്മം? അതെന്ന് പറയുന്നത് നമ്മുടെ വേദ അനുഷ്ഠാനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ യജ്ഞാനുഷ്ഠാനങ്ങളും എല്ലാം ചെയ്യുക. 41 അനുഷ്ഠാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പാലിക്കേണ്ട ഒരു ഗാർഹസ്ഥ്യ ജീവിതത്തിൽ. അപ്പൊ ആ അനുഷ്ഠാനങ്ങൾ, അതിലാണ് നമ്മൾ പിന്നീട് 16 എന്ന് പറഞ്ഞത് അല്ലേ? അപ്പൊ 16എങ്കിലും അപ്പൊ അതൊക്കെ പാലിക്കണം എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ എന്താ ചെയ്യാൻ സാധിക്കുക? വേദങ്ങളും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്, രചിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതില് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെല്ലാം യഥാപോലെ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് സ്വർഗം മുതലായിട്ടുള്ള 6 ഉപരി ലോകങ്ങളുണ്ട് അല്ലെ? ഭൂവർ സ്വർഗം, മഹർ ലോകം, ജനലോകം, തപലോകം, സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. അപ്പൊ ഭൂമിക്ക് മുകളിലുള്ള 6 ഉപരിലോകങ്ങളിൽ, അത് ഉത്കൃഷ്ട ലോകങ്ങൾ എന്നാ പറയുന്നത്. അവിടെ പോകാം. നമ്മുടെ പുണ്യം തീരുമ്പോൾ നമുക്ക് തിരിച്ചു വീണ്ടും ഭൂമിയിലെത്തും. വീണ്ടും നമ്മൾ കർമ്മം ചെയ്യുക. അങ്ങനെ ജനിച്ചും മരിക്കും, അപ്പോഴും ഇരിക്കും. നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് നല്ല ജീവിതമോ മോശമായിട്ടുള്ള ജീവിതമോ കിട്ടും. നല്ല ജീവിതമാണെങ്കിൽ ഉപരിലോകം, അല്ലെങ്കിൽ അധമലോകം.
അതേസമയം രണ്ടാമത്തത് അകർമ്മ എന്നാണ് പറയുന്നത്. അകർമ്മം എന്ന് പറയുമ്പോൾ അവിടെ കർമ്മമാണ്, പക്ഷെ എന്താണ്, ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മമാണ് അകർമ്മം എന്ന് പറയുന്നത്. അത് ഉന്നതമായിട്ടുള്ള ആചാര്യന്മാരും മഹർഷിമാരും ഋഷിമാരും ഒക്കെ ചെയ്യുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നാരദ മഹർഷി. അദ്ദേഹം എപ്പോഴും ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലെ നാരായണ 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 എന്ന് പറഞ്ഞ് ഭൂലോകം മുഴുവൻ, ഭൂലോകമല്ല എല്ലാ ലോകങ്ങളിലും അദ്ദേഹം ചുറ്റി നടക്കുകയാണ്. അപ്പൊ വേണ്ടപ്പെട്ടവർക്കല്ല അപ്പൊ തന്നെ അദ്ദേഹം ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ഉപദേശം സ്വീകരിച്ചവരാണ് ആരാണ്? പ്രഹ്ലാദ മഹാരാജാവിന്റെ മാതാവായിട്ടുള്ള കയാതു, പിന്നെ ധ്രുവ മഹാരാജാവ് രാജകുമാരനായിരുന്നപ്പോ 5 വയസ്സായിരുന്നപ്പം, അങ്ങനെ ഒത്തിരി പേർക്ക് അല്ലെ പൃഥു മഹാരാജാവിനും ഒക്കെ ഉപദേശം കൊടുക്കുന്നുണ്ട്. ധാരാളം ഉന്നതമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ചക്രവർത്തിമാർക്കും ഭക്തർക്കും എല്ലാം നാരദ മഹർഷിയുടെ ഉപദേശം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം അവരുടെ മുക്തിക്ക് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ആർക്കെല്ലാം ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടോ അദ്ദേഹം ഇവരെല്ലാം മുക്തിക്ക് പാത്രമാവുകയും ചെയ്തു. അതാണ് അകർമ്മം എന്ന് പറയുന്നത്. അതായത് ഫലം ഇച്ഛിക്കാതെയാണ് കൃഷ്ണാവബോധം പകർന്നു കൊടുക്കുന്നത് നാരദ മഹർഷി. അപ്പൊ നമ്മളും ഫലം ഇച്ഛിക്കാതെ പ്രവർത്തിച്ചാൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഇതെല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കടമകൾ ഓരോ തലത്തിൽ നിന്നുകൊണ്ട്, നമ്മളിപ്പോ ഗാർഹസ്ഥ്യത്തിലാണെങ്കിൽ ഗാർഹസ്ഥ്യത്തിൽ ചെയ്യേണ്ട കടമകളെല്ലാം യഥാപോലെ ചെയ്യുക. പക്ഷെ എല്ലാം ആർക്കർപ്പിക്കുക? ഭഗവാൻ അർപ്പിക്കുക. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റുക എന്നുള്ളതാണ്. ഇനി വികർമ്മം എന്ന് പറയുന്നത് വേദത്തിനെ ഒന്നും അനുസരിക്കത്തില്ല, ആചാര്യന്മാരുടെ വാക്കുകളും ഒന്നും അനുസരിക്കത്തില്ല, സ്വന്തം ഇഷ്ടത്തിന് അല്ലെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതാണ് വികർമ്മികൾ. അപ്പൊ അവരും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, വേദങ്ങളെ അടിസ്ഥാനമാക്കിയോ ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുകയോ അല്ലെങ്കിൽ എന്താണ് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചോ ഒന്നുമല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർ സ്വന്തം ഇഷ്ടത്തനുസരിച്ച് അവരുടെ സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് അവർ പ്രവർത്തിക്കുന്നു. അങ്ങനെ അവർക്ക് കിട്ടിയ മനുഷ്യജന്മം അവർ പാഴാക്കി കളയുന്നു. അവർ അധമ ലോകങ്ങളിലേക്ക് പോകും. പ്രവൃത്തിയുടെ തോതനുസരിച്ച് ഏതൊക്കെ ലോകമാണോ താഴെ അധമമായിട്ടുള്ള ലോകം എന്ന് വെച്ചാൽ അവിടെ അതലം വിതലം സുതലം രസാതലം തലാതലം മഹാതലം പാതാളം, പിന്നെ 28 നരകങ്ങളും ഉണ്ട്. അപ്പൊ ഈ ലോകങ്ങളിൽ എവിടെയെങ്കിലും ആയിരിക്കും അവരെത്തിപ്പെടുക. പിന്നെ മനുഷ്യജന്മം ശരിയായിട്ടുള്ള ഭൂമിയിലുള്ള ഒരു ജീവിതം അവർക്ക് കിട്ടാനായിട്ട് വളരെ യുഗങ്ങൾ പിടിക്കും എന്നാണ്. പല ജന്മങ്ങൾ എടുത്തിട്ടാണ്. അപ്പൊ അധമ യോനികളിൽ അവർ ജനിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മുക്തി കിട്ടാനായിട്ട് വളരെ ഏതാണ് ലക്ഷം വർഷങ്ങളൊക്കെ വർഷങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എന്താണ്, ബ്രഹ്മാവിന്റെ ഒരു ജീവിതകാലം കഴിഞ്ഞാലേ എന്ത് സംഭവിക്കുകയുള്ളൂ, ഇത് ഈ മഹാകൽപ്പം സംഭവിക്കുകയുള്ളൂ. അതായത് 311.04 ട്രില്യൺ ഇയേഴ്സ് ആണ് ബ്രഹ്മാവിന്റെ ഒരു ജീവിതകാലം എന്ന് പറയുന്നത്. അപ്പോഴാണ് മഹാകൽപ്പം വന്ന് എല്ലാം ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാം എന്ത് ചെയ്യുന്നു, മഹാപ്രളയത്തില് ഭഗവാനെ ലയിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും ഭഗവാൻ ഇഷ്ടം വരുമ്പോ പിന്നെ എന്ത് ചെയ്യുന്നു, സൃഷ്ടികർമ്മം അദ്ദേഹം നടത്തുന്നു. കാരണോദകശായി സൃഷ്ടികർമ്മം നടത്തും എന്നാണ്. 17-ാമത്തതില് 3 തരം കർമ്മങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പൊ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരും ഏത് കർമ്മം ചെയ്യണോ, ഏതാണ് കർമ്മിയാകണോ, വേദങ്ങൾ അനുസരിച്ച് വേണോ, അതോ അകർമ്മം ചെയ്യണോ, അതോ വികർമ്മമാകണോ, എന്താണ് നമുക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ഭഗവാൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആഗ്രഹ പൂർത്തീകരണത്തിന് നമുക്ക് ഏത് രീതി വേണമെങ്കിലും ഏത് കർമ്മം വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, ഭഗവത്ഗീത സൂക്തങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണ്, നമ്മൾ അകർമ്മം ചെയ്ത് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാന് സമർപ്പിച്ച് ചെയ്ത് തിരിച്ച് ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം, ഭഗവാന്റെ ആഗ്രഹം. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഭഗവാൻ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഹരേ കൃഷ്ണ. 18-ല് പറയുന്നത് അകർമ്മത്തെ പ്രവർത്തിച്ചാൽ കർമ്മഫല മോചനം നമുക്ക് ഇല്ലാതാകും. കർമ്മഫലം ഇല്ലാതാകും. അതായത് പുണ്യ പാപ കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും എന്നാണ്. അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. കർമ്മഫല പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കുമെന്നാണ് 18-ാമത്തെ
ശ്ലോകത്തിൽ പറയുന്നത് എല്ലാം കൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാൻ അയാളാകുന്നു. അകർമ്മത്തിൽ ഭഗവാൻ എല്ലാം സമർപ്പിച്ച് അകർമ്മത്തിൽ ചെയ്യുന്നയാൾക്ക് ഒരു കർമ്മഫലവും കിട്ടത്തില്ല. അദ്ദേഹമാണ് ബുദ്ധിമാൻ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരത്തിന് എളുപ്പമാകും എന്നാണ്. അപ്പൊ തന്റെ കർമ്മം ചെയ്യുന്ന ഒരാള് ഫലേച്ഛ കൂടാതെ എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ സന്യാസിമാര് പലരും അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അവർ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഓരോ സ്റ്റേജും ഓരോ ഘട്ടം കടന്നു സന്യാസത്തിൽ എത്തുമ്പോൾ അവർ ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റി കഴിയും. അങ്ങനെ ആകുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ മോചനത്തിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവസാന തലത്തിൽ എത്തുമ്പോൾ അവര് അകർമ്മത്തിലാണ് അവര് മുന്നോട്ട് വന്നത്. അങ്ങനെ എല്ലാം ഭഗവാൻ സമർപ്പിച്ച് വരുമ്പോൾ ഭഗവാന്റെ കാരുണ്യത്താൽ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? മോചനത്തിന്, മുക്തിക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അവർക്ക് മുക്തി സാധ്യത മുക്തി ലഭിക്കാം. അടുത്ത 19 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളില് അകർമ്മത്തിൽ കർമ്മ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് പറയുന്നത്. അകർമ്മത്തിൽ കർമ്മം എന്നാണ്, അതെങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേകൃഷ്ണ മാതാജി വായിച്ചോളൂ. 19 ശ്ലോകം നമ്പർ 19. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമ്മണാം തമാഹു പണ്ഡിതം ബുധാഃ. 20. ത്യക്ത്വാ കർമ്മഫലസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യപി പ്രവൃത്തോപി നൈവ കിശ്ചിത് കരോതി സഃ. 21. നിരാശിർയതചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. 22. എതിർശ്ചാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. ഹരേകൃഷ്ണ മാതാജി. 24 വരെ വായിച്ചോളൂ മാതാജി. 23. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞയാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. 24. ബ്രഹ്മാർപ്പണം ബ്രഹ്മ കവിർബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധീന. ഹരേകൃഷ്ണമാതാജി. ഇത് ഒരുമിച്ച് വരുന്നതുകൊണ്ടാണ് ഇത്രയും വായിക്കാൻ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. 19 മുതൽ 21 വരെയുള്ള ശ്ലോകങ്ങളെ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമസ്ഥാവകാശം ഉപേക്ഷിച്ചും ജീവിതത്തിൽ അത്യാവശ്യമായ കർമ്മങ്ങൾ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാകുന്നില്ല എന്നാണ്. അപ്പൊ താനെ വന്നു ചേരും സംതൃപ്തിയും ദ്വന്ദ്വത്തിൽ നിന്ന് നിർമുക്തി നേടുന്നു അദ്ദേഹം. അതേപോലെ നിർമത്സരനായിരിക്കും. അപ്പൊ പരാജയങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ ശ്ലോകവും 19ാമത്തെ ശ്ലോകത്തില് പ്രധാനമായിട്ടും ഇത്രയും ശ്ലോകങ്ങൾ ഒരു കർമ്മയോഗിയുടെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. 24 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് അതീന്ദ്രിയ തലത്തിൽ പ്രവർത്തിക്കുന്ന കർമ്മം ചെയ്യുന്ന ഒരു കർമ്മയോഗി. യോഗി എന്ന് പറയുമ്പോൾ തന്നെ ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്ന ആളാണ് യോഗി, അല്ലെ? അപ്പൊ ഒരു കർമ്മയോഗി എങ്ങനെയായിരിക്കും എന്നാണ് 19 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ, കർമ്മയോഗിയുടെ ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ ലക്ഷണമായിട്ട് 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അദ്ദേഹം ഇന്ദ്രിയ ആസ്വാദനത്തിന് അല്ലാതെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന. അപ്പൊ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ അല്ലാതെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഒരു അതീന്ദ്രിയ തലത്തിൽ ഭഗവാൻ എല്ലാം സമർപ്പിച്ചായിരിക്കും അദ്ദേഹം കർമ്മങ്ങളെല്ലാം ചെയ്യുക. അപ്പൊ അതിനെന്ത് കിട്ടത്തില്ല? പാപഫലങ്ങളോ പുണ്യഫലങ്ങളോ ഒന്നും കിട്ടത്തില്ല. അതാണ് നമുക്ക് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. അവനവന്റെ സൂഹിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളായിരിക്കത്തില്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തെ പറയുന്നു നിത്യദാസൻ എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നും ഭഗവാന്റെ ഒരു ദാസനായിരിക്കും. അപ്പൊ ഭഗവാന് സമർപ്പിതനായിട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഭഗവാന്റെ ദാസൻ, നിത്യദാസൻ, എന്നും ഭഗവാന്റെ ദാസൻ. അതാണ് 19ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നീട് ഒന്ന് വായിച്ചു നോക്കണം. അടുത്ത് ഞാൻ സമ്മറിയാണ് പറഞ്ഞു പോകുന്നത്. 20ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, 2ാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് ഫലേച്ഛ കൂടാതെ എല്ലാ കർമ്മങ്ങളിലും അദ്ദേഹം ഏർപ്പെടുന്നു എന്നാണ്.
അപ്പം ഫലേച്ഛ കൂടാതെ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്ത് ഒരാളിന് ഒരു ദാനം കൊടുത്താല്, ചാരിറ്റി കൊടുത്താല് നമ്മൾ വിചാരിക്കുക നമുക്ക് ആവശ്യം വരുമ്പോ ഇങ്ങോട്ടും നമ്മളെ സഹായിക്കാൻ വരും എന്നായിരിക്കും വിചാരിക്കുക. നമ്മൾ അറിയാതെ തന്നെ അങ്ങനെ വിചാരിക്കുക. അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ട് ഇങ്ങോട്ടും സഹായിച്ചില്ലെങ്കിൽ പറയും, നമ്മൾ അങ്ങോട്ട് കൊടുത്തത് നമുക്കൊരാവശ്യം വന്നപ്പോ ഇങ്ങോട്ട് ഒരു സഹായവും ഇല്ല എന്ന് പറയും അല്ലെ. അപ്പൊ നമ്മൾ അത് അറിയാതെ തന്നെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആഗ്രഹം വരുമ്പോഴാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടാത്തപ്പോ വിഷമം വരുന്നതും കോപം വരുന്നതും ആളിന് നമ്മളൊരു ശത്രുവായിട്ടൊക്കെ കണക്കാക്കാൻ തുടങ്ങി. അപ്പൊ അത് നമ്മുടെ മനസ്സിനെയൊക്കെ ശാന്തി, മനസ്സമാധാനം എല്ലാം കെടുത്തുന്നതാണ്. അപ്പൊ നമുക്ക് എന്താണ് ആത്മസാക്ഷാത്കാരത്തിന് ഒരു തടസ്സമായിട്ട് അത് മാറും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ഇവിടെ എന്താണ് കർമ്മയോഗി അങ്ങനെയുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുന്നത്. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കത്തില്ല, ഫലം പ്രതീക്ഷിക്കുന്നില്ല. തിരിച്ചു പ്രതീക്ഷിക്കാന്ന് വെച്ചാൽ ഫലം പ്രതീക്ഷിക്കുക എന്നാണ്. അടുത്തത് മൂന്നാമത്തെ അദ്ദേഹം, അത് 20-ാമത്തെ ശ്ലോകത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ വരുന്നത്. 20-ൽ തന്നെയാണ് അദ്ദേഹം എപ്പോഴും സംതൃപ്തനാണ്, സ്വതന്ത്രനുമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആയിട്ട് ഒരു ആഗ്രഹവും കാണുന്നില്ല. സ്വന്തം ആഗ്രഹങ്ങളൊന്നും ഇല്ല, എല്ലാം ഭഗവാന്റെ ഇച്ഛ. നമ്മൾ തന്നെ വീട്ടില് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് നമുക്കൊരു വിഷമം വരുന്നത്. അതേസമയം ഭഗവാന് പ്രസാദം കൊടുക്കേണ്ട, നിവേദ്യം അർപ്പിക്കണ്ടേ എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു മടിയില്ലാതെ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ എന്താണ് തൃപ്തിയോടെ ആയിരിക്കും അപ്പൊ അത് ചെയ്യുക. ജോലി ചെയ്യുന്നത് സന്തോഷത്തോടെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ്. ആഗ്രഹങ്ങളാൽ അദ്ദേഹം ബന്ധനല്ല, ബന്ധിപ്പിക്കുന്നില്ല. അപ്പൊ ഒരു ബദ്ധാത്മാവാകുന്നില്ല അദ്ദേഹം. അതേപോലെ തന്നെ സ്വതന്ത്രനുമായിരിക്കുന്നു. കാരണം എന്താണ്? നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സ്വാതന്ത്ര്യം തോന്നാം. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, പിടിച്ചു നിർത്തുന്നത് അല്ലെ. നമ്മളെ ഈ ഭൗതിക ജീവിതത്തിലോട്ട് പിടിച്ചു വലിക്കുന്നത് കയറുകൊണ്ട് കെട്ടി വലിയുന്നത് പോലെ നമ്മളെ പിടിച്ചു നിർത്തുന്നത് എന്താണ്? ഈ ബദ്ധ ജീവിതമാണ്, ആഗ്രഹങ്ങളാണ് ഭൗതികതയിലോട്ട് നമ്മൾ വലിച്ചു നിർത്തുന്നത്. അപ്പൊ ഇവിടെ അദ്ദേഹം ഏറെക്കുറെ സ്വതന്ത്രനായിട്ട് അദ്ദേഹം ഇടപെടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഭക്തിഗത സേവനം ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ അടുത്ത് പറയുന്നു ആത്മനിയന്ത്രണം ലഭിച്ചയാളാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ എന്താണ്, അദ്ദേഹത്തിന് എന്താണ് കിട്ടിയിട്ടുള്ളത്, ലഭിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെടുന്നു. കൂടുതലായിട്ട് വീണ്ടും വീണ്ടും വേണമെന്നുള്ള ആഗ്രഹമില്ലാതെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ആത്മനിയന്ത്രണം ലഭിച്ചയാളിന്റെ മനസ്സും ബുദ്ധിയും പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും പ്രവർത്തിക്കുക. നമ്മൾ രഥകൽപ്പനയിൽ പഠിച്ചു എന്താണ് മനസ്സ് അല്ലെ, ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇങ്ങനെ കടിഞ്ഞാണില്ലാതെ ഓടും. കടിഞ്ഞാണാണ് മനസ്സ്. മനസ്സ് തന്നെ എന്താണ് കടിഞ്ഞാണില്ലാതെ ഓടുമ്പോ പിന്നെ ഇന്ദ്രിയങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. മനസ്സാണ് ഇവിടെ പ്രധാനി അല്ലെ. മനസ്സിന് ഏതാണ് ബുദ്ധി സഹായിക്കുകയും ചെയ്യും. അപ്പൊ മനസ്സിനൊരു നിയന്ത്രണം ഉണ്ടെങ്കിൽ, ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരു മനസ്സാണെങ്കിൽ ബുദ്ധിയും പറയാം അത് ശരിയാ നീ ചെയ്യുന്നത്, നമുക്കെല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യാം എന്ന് ബുദ്ധി ഉപയോഗിക്കാം, ഉപദേശിച്ചു കൊടുക്കുക. അതേസമയം മനസ്സിൽ 100 ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ബുദ്ധി പറയാം എന്നാ നീ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, അപ്പൊ അത് ചെയ്ത് തീർക്കുക. ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള വഴികളെല്ലാം ബുദ്ധി പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മള് ഭൗതിക ബന്ധത്തിൽ ബദ്ധ ആത്മാവായിട്ട് നമ്മള് അതപ്പതിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ആത്മനിയന്ത്രണം സിദ്ധിച്ച ആളാണെങ്കിൽ എന്ത് ചെയ്യും? എല്ലാം ഭഗവാന്റെ ഇച്ഛയായിട്ട് ഏത് സമയം ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ മനസ്സും ബുദ്ധിയും അതേപോലെ എങ്ങനെ എന്തൊക്കെ സേവ ഭഗവാന് ചെയ്യാം എന്നായിരിക്കും ആലോചിക്കുക, ചിന്തിക്കുക. ബുദ്ധി അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. മനസ്സിൽ അങ്ങനെയുള്ള എനിക്കിന്നിപ്പോ ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ എന്തെങ്കിലും സേവ ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിൽ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള ആഹാരം ഉണ്ടാക്കണം എന്നൊക്കെ ആയിരിക്കും മനസ്സിലും ബുദ്ധിയിലും അങ്ങനെ ആയിരിക്കും തോന്നുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് പൂർണ്ണ നിയന്ത്രണം ബുദ്ധിയെയും മനസ്സിനെയും പൂർണ്ണ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ അദ്ദേഹം എന്താണ് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ കർമ്മങ്ങളെല്ലാം നിയന്ത്രിതമായിരിക്കും അല്ലെ. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും നിയന്ത്രിക്കപ്പെട്ട കർമ്മങ്ങളായിരിക്കും അദ്ദേഹം ചെയ്യുക. ഇത് 21-ാമത്തെ ശ്ലോകത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അടുത്ത 5-ാമത്തെ ശ്ലോകത്തില് അടുത്ത 5-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് 21-ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നത് എല്ലാം ഭഗവാന്റേതാണ്, ഇതൊന്നും എന്റേതല്ല, ഞാൻ ഭഗവാന്റെ വെറും ഒരു അംശമാണ്, ഇതെല്ലാം തന്നിരിക്കുന്നത് ഭഗവാനാണ്, എനിക്ക് താൽക്കാലികമായിട്ട്
ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്നതാണ്. ആ ആസ്വാദനം നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഇത് നമ്മൾ നേരത്തെ പഠിച്ച അതാണ് ദേവന്മാരും എല്ലാം യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്ന് തരും അല്ലെ. മഴ പെയ്യിക്കും, നല്ല സീഡ് വിതയ്ക്കുമ്പോൾ നമുക്ക് നല്ല കൃഷി നല്ല ഉൽപ്പന്നം ഉണ്ടാകുന്നു. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ ഉൽപ്പന്നങ്ങളെല്ലാം എടുത്തിട്ട് പാചകം ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി ഫലങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നു? ഭഗവാൻ അർപ്പിക്കുന്നു. ദേവന്മാർക്കും ഭഗവാനും അർപ്പിക്കുന്നു, നമ്മൾ കൃതജ്ഞതാ രൂപത്തിൽ അല്ലെ. അപ്പൊ വീണ്ടും ആ ചക്രം ഇങ്ങനെ സൈക്കിൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നാണ്. അപ്പൊ അവിടെ നിന്നുള്ള അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം കിട്ടിയിരിക്കുന്നത്. നമുക്ക് വീടാണെങ്കിലും വസ്തുവകളാണെങ്കിലും നമ്മുടെ ആരോഗ്യമാണെങ്കിലും എല്ലാം ഇതുകൊണ്ട് കിട്ടിയിരിക്കുന്ന ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഭഗവാൻ താൽക്കാലികമായിട്ട് തന്നതുണ്ട് നമ്മൾ എന്താണ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മിഥ്യ അഹങ്കാരം പാടില്ല. ഞാൻ വളരെ സമ്പന്നനാണ്, ഞാൻ ആരോഗ്യപൂർണനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബാലൻസുകൾ, ബാങ്ക് ബാലൻസ് ഒരുപാടുണ്ട്, എന്റെ മക്കളെല്ലാം വലിയ നിലയിലെത്തി എന്നൊന്നും അഹങ്കരിക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം ഭഗവാൻ തന്നിരിക്കുന്നതാണ് കാരുണ്യം കൊണ്ട്. അതെപ്പോ വേണമെങ്കിലും ഭഗവാൻ തിരിച്ചെടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമുക്ക് മിഥ്യ അഹങ്കാരം പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈശാവാസ ഉപനിഷത്തിൽ തന്നെ പറയുന്നു, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, അദ്ദേഹത്തിൻ്റെതാണ് അല്ലെ. ഈശാവാസമിതം സർവം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മൾ അതുകൊണ്ടൊന്നും ഏതെന്താ അഹങ്കരിക്കണ്ട എന്നാണ്. അടുത്ത ഒരു ലക്ഷണം എന്നും പറയുന്നത്, ഭഗവത് സേവനത്തിന് വേണ്ടി ശരീരം നിലനിർത്താനുള്ള അത്യാവശ്യ ആഗ്രഹങ്ങൾ മാത്രമേ അദ്ദേഹം നടപ്പിലാക്കുന്നുള്ളൂ. കാരണം എന്താ, നമ്മൾ കൃഷ്ണാവബോധ സേവനം ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണം അല്ലെ. അപ്പൊ നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടായിരിക്കും. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സെന്നാണ് പറയുന്നത് അല്ലെ. ഹെൽത്തി മൈൻഡ് ഇൻ എ ഹെൽത്തി ബോഡി എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഈ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യമായിട്ടുള്ള പ്രസാദം കഴിക്കണം എന്നാണ്. നമ്മൾ ഏത് സമയം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കാതെ നമ്മുടെ ആരോഗ്യം നിലനിർത്താനായിട്ടുള്ള ആവശ്യത്തിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. അതെല്ലാം ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിക്കണം എന്ന് മാത്രം. അപ്പൊ എന്തും ഭഗവാന് കൊടുക്കാൻ നോൺ വെജിറ്റേറിയൻ ഫുഡ് ഒഴികെ വൃത്തിയോടെയും ഭക്തിയോടെയും സ്നേഹത്തോടെയും കൊടുത്താൽ ഭഗവാൻ എന്ത് സ്വീകരിക്കുമെന്നാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാന് നിവേദിച്ചിട്ട് പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അടുത്ത് പറയാം, അപ്പൊ നമ്മൾ മിത ആഹാരമായിരിക്കും കഴിക്കുക, ആവശ്യത്തിനുള്ള ആഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ എന്നാണ്. അടുത്ത ലക്ഷണം എന്ന് പറഞ്ഞാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. കാരണം എന്താണ്, നമുക്ക് കിട്ടുന്നതെല്ലാം ഭഗവാന്റെ കൃപയാൽ കിട്ടിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആത്മാവിനെല്ലാം ശാന്തി സമാധാനം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കാം. അപ്പൊ ആഗ്രഹങ്ങൾ അമിതമായിട്ടില്ലാത്തത് കാരണം നമുക്ക് എന്താണ്, ഭഗവാന് സേവ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടും, ഒരു സംതൃപ്തി കിട്ടും അല്ലെ. അപ്പൊ ആ നമ്മുടെ സംതൃപ്തി എന്ന് പറയുന്നത് നമ്മൾ ആത്മാവിന് നൽകുന്ന ഒരു സംഭാവനയാണ്. അപ്പൊ നമുക്ക് ആത്മസംതൃപ്തി കിട്ടാനായിട്ട് നമ്മുടെ ഈ ആഗ്രഹങ്ങളില്ലാതെയുള്ള അകർമ്മത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇടയാക്കും. അപ്പൊ ഭഗവാൻ കൃപയാൽ തരുന്നതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആത്മസംതൃപ്തിയും കിട്ടും. അനുഗ്രഹം എപ്പോഴും കിട്ടുമെന്നുള്ള ഒരു വിശ്വാസവും നമുക്കുണ്ടായിരിക്കണം അല്ലെ. ഗുരുവിലും ഭഗവാനിലും ശാസ്ത്രങ്ങളിലും നമ്മൾ വിശ്വാസം അർപ്പിക്കണമെന്നാണ് പറയുന്നത്. ഇത് 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. 22ൽ തന്നെ പറയുന്ന വായിച്ച് ഞാൻ, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചനം നേടും. അതായത് ദുഃഖങ്ങളും സന്തോഷവും ദുഃഖം അല്ലെങ്കിൽ അപമാനങ്ങൾ, അതിൽ നിന്ന് എല്ലാം സുഖദുഃഖങ്ങളിൽ നിന്നും അത് ലാഭനഷ്ടങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ മോചിതരാകും. അതാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാം ശരിയായെന്നിരിക്കും, അപ്പൊ ലാഭം ഉണ്ടാകും. ചിലപ്പോൾ ശരിയാകത്തില്ല, നഷ്ടം ഉണ്ടാകും. ലാഭം കിട്ടിയാലും നഷ്ടം കിട്ടാലും അതെന്താണ്, ഈശ്വരന്റെ ഇച്ഛയാണ് എന്ന് നമ്മൾ വിചാരിക്കണം. സുഖം വരുമ്പോൾ നമ്മൾ അതിയായിട്ട് സന്തോഷിക്കുകയും ദുഃഖം വരുമ്പോൾ അതിയായിട്ട് വിഷമിക്കുകയും ചെയ്യാൻ പാടില്ല. കാരണം എന്താണ്, സുഖം തന്നതും ഭഗവാൻ തന്നെ, ദുഃഖം തരുന്നതും ഭഗവാൻ തന്നെ. രാത്രിയും പകലും പോലെ, പകലുണ്ടെങ്കിൽ രാത്രി ഉണ്ടാകും, രാത്രി കഴിഞ്ഞ് പകലും വരും അല്ലെ. അപ്പം ദുഃഖം കഴിഞ്ഞാൽ സുഖം വരും, സുഖമുണ്ടെങ്കിൽ ചിലപ്പോൾ ദുഃഖവും വന്നിരിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ ചിലരെന്താണ്, ഇന്ന അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്താണ് ഭയങ്കര ദുരഭിമാനം അല്ലെ. അപ്പൊ ആ ദുരഭിമാനം നമുക്കൊരു നാശത്തിനിടയാക്കും. അത് വെച്ചിട്ടാണ് നമ്മുടെ മനസ്സ് കലുഷിതമാകും. പിന്നെ ചിന്തകളെല്ലാം എന്നാലും അവരത് പറഞ്ഞല്ലോ
അല്ലെ, പിന്നെ അത് പറയണമായിരുന്നോ, ഞാൻ നല്ല രീതിക്കല്ലേ പെരുമാറിയത്, പക്ഷെ തിരിച്ചിങ്ങോട്ട് ഇങ്ങനെയാണല്ലോ പെരുമാറിയത്, അങ്ങനെയൊക്കെയുള്ള നമുക്ക് ഒരു മിഥ്യയായിട്ടുള്ള അതാണ് അഭിമാന ബോധമാണ് വരുന്നത്. വാസ്തവത്തിൽ നമ്മളൊന്നുമല്ല അല്ലെ, ഭഗവാന്റെ ഒരു അംശമായിട്ട് മറ്റതും ഒരു അംശം തന്നെ. അപ്പൊ അവർ ബുദ്ധന്റെ കഥയുണ്ടല്ലോ, ബുദ്ധനെ ചീത്ത വിളിച്ചപ്പം ബുദ്ധൻ പറഞ്ഞത് എന്താണ്? സുഹൃത്തെ, നീ തന്ന ഇതാണ് സംഭാവന ഞാൻ സ്വീകരിച്ചിട്ടില്ല, സമ്മാനം എനിക്ക് വേണ്ട. അപ്പൊ എന്താണ്, അത് കൊടുത്ത ആളിന്റെ കയ്യിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും നമ്മളെ ചീത്ത വിളിച്ചാൽ നമ്മളത് സ്വീകരിക്കുന്നില്ലെങ്കിൽ ചീത്ത വിളിച്ച ആളിന് തന്നെയാണ് അത് അദ്ദേഹത്തിന് തന്നെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മളത് ബാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ നമ്മളത് ചെവി കൊള്ളേണ്ട കാര്യമില്ല. ചെവി കൊണ്ടാലും അഥവാ കേട്ടാലും നമ്മൾ തള്ളിക്കളയുക എന്നുള്ളത്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്, എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. ചിലപ്പോൾ ഇതെനിക്ക് കേൾക്കേണ്ടി ഇരുന്നിട്ടുണ്ടാവും അല്ലെ, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത എന്തോ പാപം ആയിരിക്കും, അതിന്റെ ഫലമായിട്ടായിരിക്കും എനിക്ക് ഈ അപമാനം വന്നത്. അതുകൊണ്ട് ആ തരത്തിൽ നമ്മൾ എടുക്കുക. അപ്പൊ എനിക്ക് അപമാനം കേൾക്കേണ്ട ഒരു വിധി ഉണ്ടായിരുന്നു കാണും, എന്റെ കർമ്മഫലം എന്ന് വിചാരിക്കുക. അടുത്ത 9ാമത്തെ ലക്ഷണം പറയുന്നു, വിജയത്തിലും പരാജയത്തിലും കുലുക്കമില്ലാതിരിക്കാം. അപ്പൊ നമ്മൾ പറയും പരാജയം എന്താണ്, വിജയത്തിന്റെ എന്താണ് സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറയും അല്ലെ. അപ്പൊ അതാണ്, പരാജയത്തിലൂടെയാണ് നമ്മൾ വിജയത്തിലേക്കുള്ള വഴി തെളിഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് പരാജയം സംഭവിച്ചത് എന്നൊക്കെ കാര്യകാരണ സഹിതം നമ്മൾ ചിന്തിക്കും. അപ്പൊ നമ്മൾ വീണ്ടും പരാജയം വരാതിരിക്കാനുള്ള, തോൽവി വരാതിരിക്കാനുള്ള മാർഗം നമ്മൾ ആരായി നമ്മുടെ ബുദ്ധി തന്നിട്ടുണ്ടല്ലോ ഭഗവാൻ. അപ്പൊ നമ്മൾ എന്താണ്, ജയം വന്നാലും പരാജയം വന്നാലും അത് ദ്വന്ദ്ം തന്നെയാണ്. ജയപരാജയം എന്ന് പറയുന്നത് ദ്വന്ദ്ം തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ഏതാണ് ടെൻസ്ഡ് ആകരുത്, നമുക്ക് മാനസിക വിക്ഷോഭം ഉണ്ടാകാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മുടെ മനസ്സിനെ ആരോഗ്യത്തെയൊക്കെ ബാധിക്കുന്നതാണ് അല്ലെ. അപ്പൊ എന്ത് വന്നാലും സന്തോഷത്തിൽ അതിയായിട്ട് സന്തോഷിക്കുകയും വേണ്ട, ദുഃഖം വരുമ്പോ അതിയായിട്ട് ദുഃഖവും വരണ്ട. അതാണ് ഓരോരുത്തരൊക്കെ ആത്മഹത്യയൊക്കെ ചെയ്യാൻ പോകുന്നത് കണ്ടിട്ടുണ്ട്, ദുഃഖം വരുമ്പോഴത്തേക്ക്. അപ്പൊ അങ്ങനെ വന്ന അസുഖങ്ങൾ വരുമ്പോഴും ദുഃഖം വരുമ്പോഴൊക്കെ ആത്മഹത്യ, ഓടിച്ചെന്ന് ആത്മഹത്യ. അപ്പൊ അവിടെ എന്താണ് ചെയ്യുന്നത്, ശരീരത്തിന് മാത്രമേ ഹത്യ നടന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ലല്ലോ. അപ്പൊ എന്താണ്, ഇതിന്റെ ബാക്കി ജീവിക്കാൻ വേണ്ടിയിട്ട്, ഇതിന്റെ ബാക്കി ദുഃഖം അനുഭവിക്കാനായിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകേണ്ടി വരും. അപ്പൊ ആ ജീവിതത്തിലും ദുഃഖം തന്നെ ആയിരിക്കും കിട്ടുക. കാരണം എന്താ, മുഴുവൻ ദുഃഖം അനുഭവിച്ച് തീർന്നില്ല, അത് കർമ്മഫലം കൊണ്ടുള്ള ദുഃഖമാണ്. അപ്പൊ അത് മുഴുവനാക്കാതെ പകുതി വഴിക്കിട്ടിട്ട് പോയല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ ഏതാണ് ആത്മാവില് ഈ സൂക്ഷ്മ ശരീരങ്ങളും കൂടെ പോകുന്നുണ്ട് അല്ലെ. അപ്പൊ അത് പോയിട്ട് എന്ത് ചെയ്യുന്നു, അടുത്ത് ഈ ദുഃഖം അനുഭവിക്കാനുള്ള ഒരു ശരീരമായിരിക്കും കിട്ടുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദുഃഖം അനുഭവിക്കേണ്ടി വരുമ്പോൾ അത് എന്ത് ചെയ്യുക, സന്തോഷത്തോടെ. രോഗങ്ങൾ തരുന്നത് ഭഗവാന്റെ കാരുണ്യം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്, നമ്മൾ ഈ ജീവിതത്തിൽ തന്നെ ദുരിതങ്ങളെല്ലാം അനുഭവിച്ച് തീർത്തു പോകാം എന്നാണ്. അടുത്ത ജീവിതത്തിലെങ്കിലും ദുരിതം അനുഭവിക്കാതിരിക്കാം, ഇപ്പൊ തന്നെ എല്ലാം അനുഭവിച്ചു പോകാം എന്നാണ് അവിടെ പറയുന്നത്. അതും ഭഗവാന്റെ ഒരു കാരുണ്യം. കുന്തിദേവി പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. എന്താണ്, മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ഭഗവാൻ ദ്വാരകയിലോട്ട് തിരിച്ചപ്പോൾ രഥത്തിൽ കയറിയപ്പോഴാണ് കുന്തിദേവി ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ട് അതേ പിന്നെ എന്താണ് ആരാധനകൾ അർപ്പിച്ചും പോയതല്ലേ. അപ്പൊ പറഞ്ഞത് ഭഗവാനെ എന്താണ്, നമ്മളോടൊപ്പം എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്നു, നമ്മുടെ ദുരിത സമയത്തെല്ലാം കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എപ്പോഴും നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്താണ്, ഇനിയും ദുരിതങ്ങൾ വരട്ടെ, അപ്പോഴല്ലേ ഭഗവാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകൂ എന്നാണ്. അദ്ദേഹം ആർത്തനാണല്ലേ. അപ്പൊ ദുഃഖിതന് കൈപിടിച്ച് ഉയർത്തുന്ന ആളാണ്, ഗജേന്ദ്രന് മോക്ഷം നൽകിയതുപോലെ. അതുകൊണ്ടാണ് കുന്തിദേവി അത് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ട, ദുഃഖം വരുമ്പോ അല്ലെങ്കിൽ അസുഖങ്ങളും അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമൊക്കെ വന്നാല് നമ്മൾ അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് 22ാമത്തെ ശ്ലോകത്തിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്. ഇതിന്റെ പർപ്പോട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് പറയുന്ന അദ്ദേഹത്തിന് അസൂയ കാണത്തില്ല എന്നാണ്. അപ്പം യഥാർത്ഥത്തിലുള്ള ഒരു ഈ അവസ്ഥയിലെത്തിയ ഒരു ആളിന് എന്ത് കാണത്തില്ല, ആത്മജ്ഞാനിക്ക് എന്ത് കാണത്തില്ല, അസൂയ ഉണ്ടാകത്തില്ല. ഇവിടെ ഭഗവാൻ തന്നെ അർജുനനോട് പറയുന്നു, ഞാൻ നിനക്ക് ഗീത ഉപദേശിക്കുന്ന എന്തുകൊണ്ടാ, നിനക്ക് എന്നോട് അസൂയയില്ല എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അസൂയയില്ലാത്തത് കൊണ്ട് എന്താണ്, കാരണം എന്താണ്, ഓരോരുത്തർ വിചാരിക്കും എനിക്ക് കിട്ടേണ്ടത് എനിക്ക് തന്നെ കിട്ടും, എനിക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് എനിക്ക് തന്നെ കിട്ടും, പിന്നെ വേറൊരാളിന്റെ ഉയർച്ചയിൽ ഞാൻ എന്തിന് അസൂയപ്പെടണം എന്നല്ലേ.
അപ്പൊ വേറൊരാളിന് ഉയർച്ച വന്നാലും നമ്മൾ അതുകൊണ്ട് അസൂയപ്പെടേണ്ട. കാരണം എന്താണ്? ആ ആളിന് കിട്ടേണ്ടതാണ് ആ ആളിന് കൊടുത്തിരിക്കുന്നത്, എനിക്ക് കിട്ടേണ്ടത് എനിക്കും കിട്ടാം. അതുകൊണ്ട് നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത് പറയുന്നു, ഇത് അടുത്ത 23-ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്, ത്രിഗുണങ്ങളുടെ മാലിന്യമില്ല. 3 ഗുണങ്ങളും നമുക്കറിയാം. നമ്മൾ പ്രകൃതിയിൽ ജന്മം എടുക്കുമ്പോൾ തന്നെ ഭഗവാന്റെ തന്നെ ഒരു ശക്തിയായിട്ട് ഏത് വരും? മായാശക്തിയായിട്ട് ഈ ത്രിഗുണങ്ങൾ വരും. സത്വരജോ തമോ ഗുണങ്ങൾ, അല്ലെ? ഈ 3 ഗുണങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ദോഷവശങ്ങൾ. ഏറ്റവും നല്ല സത്വഗുണമാണെങ്കിലും അതിനും ദോഷവശമുണ്ട്. തമോ ഗുണം എന്ന് പറയുമ്പോൾ ആലസ്യവും ഉറക്കവും, അതേപോലെ തന്നെ ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കലും, അങ്ങനെയൊക്കെയുള്ള അവനവന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റാതിരിക്കുകയും ഒക്കെ തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്നതാണ്. രജോ ഗുണമാണെങ്കിൽ എപ്പോഴും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. സമ്പത്ത് ഇങ്ങനെ കൂട്ടി വെക്കുക എന്നുള്ളതാണ്. അവരെപ്പോഴും പരിശ്രമികളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഭഗവാനെ മറന്നു പോവുകയും ചെയ്യും. സമ്പത്ത് കൂടുമ്പോൾ പലരും ഭഗവാനെ മറക്കും, അല്ലെ? അതേസമയം ബുദ്ധിമുട്ടുള്ളവരായിരിക്കും കൂടുതൽ ഭഗവാനെ ഓർക്കാൻ ഇടയാകുന്നത്. പിന്നെ എന്താണ്? സത്വഗുണം ഏറ്റവും നല്ല ഗുണം. 26 ഗുണങ്ങളുണ്ട് അവർക്കുണ്ട്. പക്ഷെ എന്താണ്? അവർ വിചാരിക്കുക, ഇത് കൊള്ളാമല്ല, അപ്പൊ ഇങ്ങനെ തന്നെ അങ്ങ് പോട്ട്, നമുക്ക് എന്താണ് മുക്തി വേണ്ട എന്ന് വിചാരിക്കും. പിന്നെ എന്താണ്? അവർക്ക് നല്ലതായിട്ട് അറിവുണ്ട്. അപ്പൊ അവർ വിചാരിക്കുക, എനിക്കാണ്, മറ്റവർക്കൊന്നും അറിവില്ല, എനിക്കാണ് ഇത്രയും വലിയ അറിവ്. അപ്പൊ അവിടെ ഒരു അഹങ്കാരം ഉണ്ടാകും, അല്ലെ? അപ്പൊ ഈ അഹങ്കാരം ഉണ്ടാകുന്ന ജ്ഞാനത്താലുള്ള ഒരു അഹങ്കാരം, ജ്ഞാനം ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരം ഒക്കെ വരുമ്പോൾ സത്വഗുണത്തിലും എന്താണ് നെഗറ്റീവ് ആയിട്ടുള്ള പോരായ്മകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധ സത്വഗുണത്തിലെത്തണം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ സമഭാവനയോടെ വീക്ഷിക്കാനും ഈ 3 ഗുണങ്ങളിലുള്ള ദോഷവശങ്ങളൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ് ശുദ്ധ സത്വഗുണം. അപ്പൊ ത്രിഗുണങ്ങളുടെ മാലിന്യം ആത്മസാക്ഷാത്കാരത്തിന് ശ്രദ്ധിച്ച ആളിന് ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ദോഷവശങ്ങളൊന്നും ഇല്ലാതെ അദ്ദേഹത്തിന് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഇത് 23-ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? പൂർണ്ണമായിട്ടും അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിലകൊള്ളുന്നു. ഭഗവാനെ പൂർണ്ണമായിട്ടും അറിഞ്ഞ്, അദ്ദേഹത്തിന്റെ എല്ലാ ശക്തികളെയും കുറിച്ച് അറിഞ്ഞ്, അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളാണ് ഈ ലോകത്തിൽ കാണുന്നതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നതെന്നും, നമുക്ക് ശരീരം കിട്ടിയതും അദ്ദേഹത്തിന്റെ ഒരു കാരുണ്യം കൊണ്ട് തന്നെ, നമ്മുടെ ആഗ്രഹം കൊണ്ടുമാണ് ഈ ശരീരമൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അന്തരംഗ ശക്തിയായിട്ട് അദ്ദേഹം നമ്മോടൊപ്പം ഹൃദയത്തിൽ ഉണ്ട്, പരമാത്മാവായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി, കാരുണ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തവസ്ഥയിൽ വരുന്നു? ഈ ഇന്ദ്രിയങ്ങളുടെ സുഖമൊന്നും വേണ്ട, അല്ലെ? അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് ഭഗവാനെ ശരിയായിട്ട് മനസ്സിലാക്കാനുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി പ്രയത്നിക്കാനായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ ഈ അതീന്ദ്രിയതയിൽ എത്തുന്ന ആള് എന്ത് ചെയ്യുന്നു? സച്ചിത് ആനന്ദം അനുഭവിക്കുന്നു. ഇതാണ് ശാശ്വതമായിട്ടുള്ള ശരിയായിട്ടുള്ള സന്തോഷം, ആനന്ദം. അതാണ് ഭഗവാൻ എപ്പോഴും സച്ചിദാനന്ദനാണ്, അല്ലെ? നമ്മൾ സച്ചിദാനന്ദൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. അപ്പൊ എന്താണ്? അദ്ദേഹം ശാശ്വതനാണ്, എപ്പോഴും എന്താണ്? ആനന്ദം. പരമ ആസ്വാദകനാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്, അല്ലെ? ഭോക്താവ് എന്നാണ്. നമ്മൾ കൊടുക്കുന്നതും എല്ലാം അദ്ദേഹം ആസ്വദിക്കുന്നു. നമ്മളുടെ കർമ്മങ്ങളും അദ്ദേഹം ആസ്വദിക്കും. പക്ഷെ എന്താണ് കാരണം? അദ്ദേഹം ഒരു വെറും സാക്ഷിയായിട്ടിരിക്കുകയാണ്, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും സാക്ഷിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ. അദ്ദേഹം വിചാരിക്കുന്നത് എല്ലാം നന്നായിട്ട് ചെയ്ത് തിരിച്ചിങ്ങി പോരട്ടെ എന്നാണ്. അപ്പൊ എന്നാലും അദ്ദേഹം മുഖം കറുപ്പിക്കുന്നില്ല. കാരണം എന്താ? നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാം, നോക്കത്തേ ഉള്ളൂ. അപ്പൊ എന്താണ്? അതീന്ദ്രിയതയെ നമുക്കും സച്ചിദാനന്ദം അനുഭവിക്കാൻ പറ്റും ഭഗവാനെ പോലെ തന്നെ. പിന്നെ ലാസ്റ്റ് പറയുന്നു, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഒരു പ്രതികരണവും ഉണ്ടാക്കത്തില്ല. പ്രതികരണം എന്ന് പറഞ്ഞാൽ പുണ്യപാപ ഫലങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. അവർക്ക് നേരിട്ട് എവിടെ എത്താം? ഭഗവാന്റെ സന്നിധാനത്തിലെത്താം. അവർക്ക് ഉപരിലോകമോ അധമലോകമോ അല്ലെങ്കിൽ വീണ്ടും ഭൂമിയിൽ ജനനമോ ജന്മമരണ ചക്രത്തിൽ നിന്ന് അവർക്ക് എന്നേക്കുമായിട്ടുള്ള മോചനം കിട്ടും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകങ്ങള് പിന്നെ ഇതില് നമ്മൾ കൃഷ്ണാവബോധത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് കൃഷ്ണാവബോധം എന്നും ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ 23-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട് കൃഷ്ണാവബോധ പ്രക്രിയ എന്താണെന്ന് പറയുന്നു. അപ്പൊ എന്താണ് കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് വെച്ചാല്,
ഞാൻ ശരീരമല്ല എന്ന് വിചാരിക്കുന്നതാണ് ആദ്യത്തേത്. ഞാൻ ശരീരമല്ല, ഞാൻ ഭഗവാന്റെ അംശമായ ആത്മാവാണ് എന്നൊരാൾ വിചാരിച്ചാല് അദ്ദേഹം എന്താണ്? ബദ്ധാത്മാവ് അല്ലാതായിട്ട് മാറുന്നു. ബദ്ധം എന്ന് പറയുമ്പം ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് ഭൗതികതയുമായിട്ട് ബന്ധപ്പെട്ട് ഭൗതിക ലോകത്തിലെ ഭൗതിക ജീവാത്മാവായിട്ട് ജീവിക്കുന്നതിനാണ് ബദ്ധ ആത്മാവ്, ബദ്ധനായ ആത്മാവ് എന്ന് പറയുന്നത്. എപ്പോഴാണ് അദ്ദേഹം ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്ന് വിചാരിക്കുമ്പോൾ, തോന്നൽ വരുമ്പോൾ അദ്ദേഹം ഏതിലോട്ട് പോകുന്നു? കൃഷ്ണനെ കുറിച്ചുള്ള അവബോധം ഉണ്ടായി. അവബോധമാണ് ഇവിടെ പറയുന്നത്. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നത്, അല്ലെ? അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇന്ദ്രിയ സുഖത്തിന് ഉള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. ഭൗതിക അന്തരീക്ഷത്തിൽ എത്താനായിട്ട് ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് ആത്മീയ അന്തരീക്ഷത്തിലേക്ക്, ആധ്യാത്മിക അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു ആത്മീയ ഭാവം കിട്ടുമ്പോൾ അദ്ദേഹം എവിടെ എത്തിയെന്ന് പറയാം? കൃഷ്ണാവബോധത്തില് എത്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് മായ അവബോധത്തിൽ നിന്ന് സ്വതന്ത്രനായി അദ്ദേഹം പരമോന്നതനെ അറിയാനായിട്ട് ആധ്യാത്മിക ബോധത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മ അവസ്ഥയിലെത്തുന്നത് എന്ന് പറയുന്നത്. ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? പരബ്രഹ്മത്തെയാണ് പറയുന്നത്, ഭഗവാനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ആത്മീയ അവസ്ഥ. ആ അവസ്ഥയിലേക്ക് മാറുന്ന ഒരു പ്രക്രിയ, ഒരു പ്രോസസ്സാണ്. അത് പെട്ടെന്ന് നടക്കുന്നതല്ല. അതുകൊണ്ടാണ് അതിനെ പ്രക്രിയ, ഇന്നോ നാളെയും നടക്കുന്ന കാര്യമല്ല. അത് ക്രമേണ ക്രമേണ കുറേശ്ശെ ആയിട്ട് നടക്കും, അല്ലെ? നമ്മൾ ആദ്യം ഈ ബദ്ധാത്മാവായിട്ടുള്ള ഭൗതികതയിൽ നിന്ന് നമ്മൾ ആ ചിന്തയിൽ നിന്ന് തന്നെ മോചനം നേടണം, അല്ലെ? ഇന്ദ്രിയ അനുഭൂതിക്കുള്ള ആഗ്രഹം ആദ്യം വെടിയണം. അത് വെടിയാൻ അത്ര എളുപ്പമല്ല. പിന്നെ എന്താണ്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. ഭഗവാന് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. നവയുത സേവനങ്ങളെ കുറിച്ച് പറയുന്നു. അതിലേതെങ്കിലും നന്നായിട്ട് ചെയ്താലും മതി. അപ്പം നമ്മൾ അങ്ങനെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോഴാണ് ആത്മീയ അവസ്ഥയിലെത്തി എന്ന് പറയുന്നത്. അതുവരെ നമ്മൾ ബദ്ധാത്മാവാണ്, ഭൗതികതയില് ബന്ധിക്കപ്പെട്ട ആളാണ്. അപ്പൊ അത് മാറി ഇത് നമ്മൾ എന്താണ് ഇവിടെ ഇതെല്ലാം സ്വർഗം എന്ന് നമ്മൾ പറഞ്ഞ പണവും പ്രതാപവും ഒക്കെ ഉണ്ടെങ്കിൽ, ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതാണ് സ്വർഗം എന്ന് വിചാരിക്കുന്നു. അതാണ് മായ അവബോധം, അല്ലെ? ഇതൊരു മായയാണ്. ഗോലോകത്തിന്റെ ഏതാണ്? ഒരു ഇമേജ് ആണ്, ഛായയാണ് നമ്മളുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ ഇതൊക്കെ സുഖ സൗകര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ എന്താണ്? മായയാൽ അപഹൃതമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും നമുക്ക് മോചനം കിട്ടണം. ഇതെല്ലാം സ്ഥായിയായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതും ഭഗവാനെ കുറിച്ച് അറിയുന്നതും ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നതും. അങ്ങനെ ക്രമേണ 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 നമ്മൾ എന്ത് ചെയ്യുന്നു? ആത്മീയ തലത്തിൽ എത്തും. അങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് കൃഷ്ണാവബോധത്തിൽ നമ്മൾ ശരിക്കും എത്തിയെന്ന് പറയുന്നത്. അതാണ് കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. അപ്പം എല്ലാം ഭഗവാൻ അർപ്പിക്കുന്ന, നമ്മളൊരു യജ്ഞം ചെയ്യുന്നു എങ്കിൽ വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങളെല്ലാം ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. വിവിധ ദേവന്മാർക്ക് ചെയ്യുന്നതെങ്കിലും എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അവസാനമായിട്ട് അത് ഭഗവാനാണ്. ദേവന്മാർ എന്താണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്, അല്ലെ? അംശങ്ങളാണ്. അതുകൊണ്ട് എന്താണ്? എല്ലാം ഭഗവാനിലേക്കാണ് എത്തുന്നത്. നമ്മൾ ഏത് യജ്ഞം നടത്തിയാലും എന്ത് ചെയ്താലും, നമ്മൾ ഒരു അടുക്കളയിൽ ഒരു ജോലി ചെയ്താലും അതും ഒരു യജ്ഞമാണ്. നാമം സങ്കീർത്തനം ഒരു യജ്ഞമാണ്. നാമജപം ഒരു യജ്ഞമാണ്. അതില് നാമം ജപിക്കുന്നയാളും നാമവും ചെയ്യുന്ന ആ പ്രക്രിയയും അതേപോലെ തന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്ന? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ആസ്വാദകനും ഭഗവാൻ തന്നെയാണ്. അപ്പോൾ എല്ലാം നാമസങ്കീർത്തനം ഞാൻ ഉദാഹരണം പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും യജ്ഞമായിട്ട് നമുക്ക് കണക്കാക്കാം. അതിലെല്ലാം ഏതുണ്ട്? ഭഗവാനുണ്ട്. നമ്മൾ ചെയ്യുന്ന ഉരുവിടുന്ന മന്ത്രങ്ങളും അഗ്നികുണ്ഡവും അതിൽ അർപ്പിക്കുന്ന ഹവിസും എല്ലാം ചെയ്യുന്ന ആളും അതിന് പണം ചെലവാക്കുന്ന ആളും, അല്ലെ? അതിൽ പങ്കെടുക്കുന്ന എല്ലാം എന്താണ്? അതിൽ അർപ്പിക്കുന്ന സാധനങ്ങളും എല്ലാം എന്താണ്? ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താ? ഇതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, അല്ലെ? അപ്പൊ അതിലെല്ലാം ആരുണ്ട്? ഭഗവാനുണ്ട് എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ മാതാജി 25 മുതൽ 33 വരെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. 25. ദൈവമേവാവരേ യജ്ഞം യോഗിന പരുപാസതേ
ബ്രഹ്മണാവപരേ യജ്ഞം യജ്ഞനൈവോപജുഹ്യതേ. 26. ശ്രോത്രാദീനിന്ദ്രിയാനന്യേ സംയമഗ്നേഷു ജുഹ്യതേ. ശബ്ദാദീൻ വിഷയാനന്യേ ഇന്ദ്രിയാഗ്നേഷു ജുഹ്യതേ. 27. സർവാണിന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാവരേ ആത്മസംയമയോ യോഗാഗ്നോ ജുഹ്യതേ ജ്ഞാനദീപിതേ. 28. ദ്രവ്യയജ്ഞസ്തപോ യജ്ഞോ യോഗയജ്ഞസ്തദാപരേ സാധ്യയജ്ഞാനയജ്ഞാശ്ച യദയാ സംസിതവൃതാഃ. കൃഷ്ണമാതാജി 33 വരെ വായിച്ചു. 33 വരെ. 29. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ അപാനം തദാപരേ പ്രാണാപാനഗതിരുത്വാ പ്രാണായാമപരായണാഃ. അപരേ നിയതാകാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി. 30. സർവേ അപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ യജ്ഞശിഷ്ടാമൃതപൂജോ യാന്തി ബ്രഹ്മ സനാതനം. 31. ന്യായം ലോക അസ്യ യജ്ഞസ്യ കുതോ അന്യ കുരു സത്തമ. 32. ഏവം ബഹുവിധ യജ്ഞാ വിദധാ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിത്തിതാൻ സർവാനേവം ജ്ഞാത്വാ വിമോക്ഷ്യസേ. 33. ശ്രേയാൻ ദ്രവ്യമയാദ് യജ്ഞാൻ ജ്ഞാനയജ്ഞ പരം തപ സർവം കർമാഖിലം വാർത്ത ജ്ഞാനേ പരിസമാപ്യതേ. അപ്പൊ ഇവിടെ എന്താണ് കഴിഞ്ഞ ഇതില് ശ്ലോകങ്ങളിലെല്ലാം അദ്ദേഹം എന്താണ് യജ്ഞം എന്തിനെ ഇടയാക്കുന്നു എന്ന് പറയുന്നു. നമുക്ക് അതീന്ദ്രിയ ജ്ഞാനം, അതായത് ഭഗവാന് യഥാർത്ഥത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള അദ്ദേഹത്തിന് അറിയാനായിട്ട് എല്ലാം ഭഗവാനാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് എന്താണ് ബ്രഹ്മജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. ഭഗവാനാണ് പരമമായിട്ടുള്ള സത്യം, നിരപേക്ഷ തത്വം എന്നാണ് പറയുന്നത്, അബ്സല്യൂട്ട് ട്രൂത്ത്. അത് ഭഗവാനാണ്. അതാണ് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയാനായിട്ട് നമ്മളെ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നയിക്കും എന്ന് പറയുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ പറയുന്നു പല വിധത്തിലുള്ള യജ്ഞങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പൊ യജ്ഞം ഇതിന് സഹായിക്കും. നമുക്ക് ഇന്ദ്രിയങ്ങളുടെ അതീതനായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ, ഇന്ദ്രിയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ എന്താണ് ഉപയോഗിക്കും, പക്ഷെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കും. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നാണ്. അപ്പൊ നമ്മൾ എന്താണ് ത്രിഗുണങ്ങൾക്ക് അതീതനാകുന്നു, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാകുന്നു. അങ്ങനെ നമ്മൾ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനത്തിലേക്ക്, പരബ്രഹ്മത്തെ അറിയാനായിട്ടുള്ള ആ അവസ്ഥയിലേക്ക്, പരബ്രഹ്മമാണ്, ഭഗവാനാണ്, അബ്സല്യൂട്ട് ട്രൂത്ത്, നിരപേക്ഷ തത്വം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ ഇനി യജ്ഞങ്ങൾ എന്തൊക്കെ, ഞാൻ നാമജപം ഒരു യജ്ഞമായിട്ട് പറഞ്ഞു അല്ലെ. പല പല യജ്ഞങ്ങളെ കുറിച്ച് ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ പറയുകയാണ്. അതിന്റെ ഉദ്ദേശം എല്ലാത്തിൻ്റെയും എന്താണ്, അതിനെല്ലാം പരമോന്നതമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. അത് വേദങ്ങളായാലും ഗീതാ പഠനമായാലും ഭാഗവത പഠനമായാലും നാമജപമായാലും എല്ലാത്തിനും ഉദ്ദേശ്യം പരമോന്നതമാണ്. അതെന്താണ്? ഇന്ദ്രിയ നിയന്ത്രണം, പാപമോചനം, അതീന്ദ്രിയ ജ്ഞാനം, ബ്രഹ്മനെ അതായത് പരബ്രഹ്മത്തെ മനസ്സിലാക്കുക, പരബ്രഹ്മത്തില് എത്തിച്ചേരുക. പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മൻ എന്നുള്ളതല്ല, ഇതാണ് ഭഗവാൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പരബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനം വഴി ഭഗവാനെ അതീന്ദ്രിയ ജ്ഞാനം നേടി, ഇതാണ് ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാനം നേടുക. അതീന്ദ്രിയ ജ്ഞാനം നേടി എവിടെ എത്തുക? ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവസ്ഥയിലെത്തുക. എന്നിട്ട് നമ്മൾ എവിടെ എത്തുന്നു? ഭഗവാന്റെ ധാമത്തിലായിട്ട് എത്താനായിട്ട് സാധിക്കും എന്നാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ് പല പല യജ്ഞങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം എന്താണ്? നമുക്ക് 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചു തന്നിട്ടുണ്ട് അല്ലെ. ചാതുർവർണ്ണ്യം മയ സൃഷ്ടം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ഈ വർണ്ണങ്ങളും അതേപോലെ 4 ആശ്രമ വ്യവസ്ഥകളും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതൊക്കെ എന്താണെന്ന് പറയാമല്ലോ, ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഓരോ അവസ്ഥയിലും ഓരോ ആശ്രമ വ്യവസ്ഥയിലും ഓരോ വർണ്ണത്തിലും ഓരോരുത്തർക്ക് നിശ്ചയിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം, യജ്ഞം പോലെ ചെയ്യണം. ആ കർമ്മങ്ങളെല്ലാം യജ്ഞം പോലെ. യജ്ഞം എന്ന് പറയുമ്പം നമ്മളൊരു പൂജ ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ടാ പൂജ ചെയ്യുന്നത്? ഭഗവാൻ. ഏതെങ്കിലും ഒരു ദേവനെ ആയിരിക്കും ചിലപ്പം നമ്മൾ വിചാരിക്കുക, സങ്കല്പിച്ച് ഏതെങ്കിലും ഒരു കാര്യസാധ്യതയ്ക്ക് വേണ്ടിയായിരിക്കും.
ആ ദേവനെ ഇപ്പൊ ഇന്ദ്രനെയാണ്, അല്ലെങ്കിൽ അഗ്നിയാണ്, അല്ലെങ്കിൽ ശിവദേവനെ ആയിരിക്കും, ഭഗവാനെ ആയിരിക്കും, അല്ലെ, അല്ലെങ്കിൽ സരസ്വതി ദേവി ആയിരിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തോടെ ഗണപതി വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഗണപതി ഹോമം നടത്തുന്ന, അപ്പൊ ഏതെങ്കിലും ഭഗവാന് ദേവന്മാര്, നമ്മൾ അവരെയും ഭഗവാൻ എന്ന് പറയും, യഥാർത്ഥ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഏതെങ്കിലും ദേവന്മാരെയോ ദേവിമാരെയോ നമ്മൾ ആരാധിക്കാം. അതെന്താണ്? നമ്മൾ അതൊരു യജ്ഞമായിട്ടാണ് ചെയ്യുന്നത്, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഗാർഹസ്ഥ്യത്തിലിരിക്കുമ്പോഴും പല പല യജ്ഞങ്ങൾ ചെയ്യാം. ബ്രഹ്മചാരിയും പല പല യജ്ഞങ്ങൾ ചെയ്യാം. വാനപ്രസ്ഥ സന്യാസിമാരും അവരുടേതായിട്ടുള്ള യോഗ, അല്ലെ, അതൊരു യജ്ഞമായിട്ട് അവർ ചെയ്യും. വാനപ്രസ്ഥത്തിലും ഗാർഹസ്ഥ്യവും സന്യാസവും കൂടെ മിക്സ് ചെയ്ത് വരുന്നതാണ്. ആ ഘട്ടത്തിലും ധാരാളമായിട്ട് യജ്ഞങ്ങൾ ചെയ്യും. ബ്രഹ്മചാരികളും യജ്ഞങ്ങൾ ചെയ്യാം. അവരുടെ ഏതാണ് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് അവർക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ അവരും യജ്ഞങ്ങൾ ചെയ്യാം. അപ്പൊ ക്ഷത്രിയർ യുദ്ധത്തിന് മുമ്പ് വിജയത്തിന് വേണ്ടിയിട്ട്, യുദ്ധം കഴിഞ്ഞ് എന്താണ് നന്ദി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നു? ഐശ്വര്യം കൃഷിയൊക്കെ നന്നാകുന്നതിന് വേണ്ടി എല്ലാവരും എന്ത് ചെയ്യുന്നു? യജ്ഞങ്ങൾ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ യജ്ഞങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ധാരാളം യജ്ഞങ്ങള് ചെയ്യുന്നുണ്ട്. അത് വിവിധ ഉദ്ദേശത്തോടു കൂടി വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്താനായിട്ട് ആയിരിക്കും ചിലപ്പോൾ ചെയ്യുക. ഇതിനെയാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ദേവാരാധന, ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ. അതാണ് ഇംഗ്ലീഷിൽ നമ്മൾ ഡെമി ഗോഡ് എന്ന് പറയും. 25ാമത്തെ ശ്ലോകത്തിൽ അതിനെ കുറിച്ചാണ് പറയുന്നത്. അത് കർമ്മ കാണ്ഡത്തിൽ വരുന്നത്. വേദങ്ങൾ അടിസ്ഥാനമാക്കി അതിൽ പറയുന്ന മന്ത്രങ്ങളെല്ലാം ഉരുവിട്ടുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് പക്ഷെ ഭൗതിക നേട്ടത്തിന് വേണ്ടിയാണ്. ഭൗതികം എന്ന് പറയുമ്പോൾ പണസമ്പാദനം, വിദ്യാഭ്യാസം നേടുക തുടങ്ങിയ കാര്യങ്ങൾക്ക്, കല്യാണം, അങ്ങനെയൊക്കെ വരുന്ന എല്ലാം ഭൗതിക നേട്ടം. ഇതൊക്കെ താൽക്കാലികമാണെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ പരമോന്നത ലക്ഷ്യം ഈ ഭൗതിക നേട്ടമല്ല, ഭഗവത് ധാമത്തിൽ തിരിച്ചെത്തുകയാണ്. രണ്ടാമത് ബ്രഹ്മനെ ആരാധിക്കുന്നതാണ് വേറൊരു യജ്ഞമായിട്ട് വരുന്നത്. അത് ജ്ഞാനയോഗികൾ ചെയ്യുന്നത്. ബ്രഹ്മാഗ്നിയിൽ അവർ എല്ലാം അർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മൻ ആകുന്ന അഗ്നിയിൽ, ജ്യോതിസിന്. അപ്പം ബ്രഹ്മ ജ്യോതിസിനെ ലഭിക്കാൻ, അതിൽ ലയിക്കാൻ വേണ്ടിയിട്ടുള്ള യാഗങ്ങൾ അവർ നടത്തും. പിന്നെ ബ്രഹ്മചാരികൾ ചെയ്യുന്നതാണ് മനോനിയന്ത്രണത്തിന് വേണ്ടിയിട്ട്, മനസ്സാകുന്ന ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം എന്താണ്? അവരുടെ ലക്ഷ്യം പഠനമാണല്ലേ. അത് നേടുന്നതിന് വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടി വരും. അപ്പൊ കൂടുതലും മനസ്സിന് നിയന്ത്രിക്കാനാണ്. അപ്പം മനസ്സാകുന്ന അഗ്നിയിൽ അവരെല്ലാം ഹോമിക്കുകയാണ് ചെയ്യുന്നത്. 20ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. പിന്നെന്താ? ഇന്ദ്രിയ ആനന്ദത്തിന് വേണ്ടിയിട്ട് ഗൃഹസ്ഥർ ചെയ്യുന്നത്, ഓരോ സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിവിധ ആയിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യും. അത് ചെയ്യുന്നത് ഗൃഹസ്ഥരാണ് ചെയ്യുന്നത്. പിന്നെ ആത്മനിയന്ത്രണത്തിന് വേണ്ടി, ആത്മാവിനെ നിയന്ത്രിച്ച് അതായത് യോഗയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട്, അല്ലെങ്കിൽ ബ്രഹ്മനെ ലയിക്കാനായിട്ട്. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ അവസാനം അവര് ഇതിൽ വരണം, ഭക്തിയോഗയിൽ എത്തണം, അല്ലെങ്കിൽ അവര് ബ്രഹ്മനിൽ ലയിക്കും. അതിനു വേണ്ടിയിട്ട് അഷ്ടാംഗയോഗയിലൂടെയും മറ്റും അവര് പ്രയത്നിക്കും. പ്രാണവായുവിനെ, ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് അവർ ആ അഗ്നിയിൽ അതൊക്കെ ഹോമിക്കുന്നു എന്നാണ് പറയുന്നത്. ആത്മനിയന്ത്രണ അഗ്നിയിൽ അവർ ഹോമിക്കുകയാണ്. പിന്നെ ദാനം, ചാരിറ്റി, അതിനെ പറയുന്ന ദ്രവ്യമായ യജ്ഞം എന്നാണ്. എല്ലാം അവർക്ക് സാമ്പത്തികമായിട്ട് അവർ നേടിയിട്ടുള്ളതെല്ലാം എന്ത് ചെയ്യുന്നു? അവര് ഉപേക്ഷിക്കുന്നു, ആർക്കെങ്കിലും ദാനം ചെയ്യുന്നു. കൈവശമുള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു? ത്യജിച്ചിട്ട് അവരങ്ങനെ ആ ദ്രവ്യ യജ്ഞം എന്നാണ്. ദ്രവ്യമായതിനെ എല്ലാം അവർ ത്യജിക്കുന്നു. അതാണ് ദ്രവ്യ യജ്ഞം എന്ന് പറയുന്നത്. പിന്നെ തപോമയ യജ്ഞം, അത് കഠിന തപസ്സാണ്. ഇപ്പൊ ഹിരണ്യകശിപു ഒക്കെ ചെയ്ത തപസ്സാണ്. നമ്മളിപ്പോ 7ാമത്തെ കാണ്ഡത്തില് ഇപ്പൊ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ് അത്. അപ്പൊ ഹിരണ്യകശിപു ശരീരം ഒന്നും ഇല്ലാതെ പോയി, അല്ലേ, എല്ല് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം നശിച്ചു, എല്ലാം ഉറുമ്പും എല്ലാം അരിച്ചു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രാണനും എല്ലും മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതുവരെ അദ്ദേഹം എന്ത് ചെയ്തു? തപസ് ചെയ്തു എന്നാണ്. എന്നിട്ടാ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഇത്. പിന്നെ അത് തന്നെ നമ്മൾ നാരദ മഹർഷി സേവിച്ചത്, ഭക്തന്മാര് ആചാര്യന്മാര് സേവിച്ചത് ചാതുർമാസ വ്രതത്തിന്റെ സമയത്തായിരുന്നു. അതും തപോമയ യജ്ഞത്തില് പെടുത്താവുന്നതാണ്. ജൂലൈ 15 മുതൽ നവംബർ 15 വരെ ചെയ്യുന്നതാണ് ഈ ചാതുർമാസ വ്രതം.
പിന്നെ ചന്ദ്രയാന വ്രതം എന്ന് അതിനെ അനുഷ്ഠാനം എന്ന് ഒരു അനുഷ്ഠാനവുമുണ്ട്. ലൂണാർ കലണ്ടർ അനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ അതിലാണെങ്കിലും ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ചന്ദ്രന്റെ പൂർണ്ണചന്ദ്രൻ കഴിയുമ്പോൾ കുറേശ്ശെ ഭക്ഷണം കുറച്ച് വരും. പിന്നെ പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ വീണ്ടും നമ്മൾ ക്രമേണ ഭക്ഷണം കൂട്ടി വരും. അങ്ങനെയുള്ള ഒരു വ്രതാനുഷ്ഠാനമാണ് ചന്ദ്രയാന വ്രതം എന്ന് പറയുന്നത്. പിന്നെ യോഗയജ്ഞം ചെയ്യും. അതും ഏതുപോലെയാണ് പിന്നെ സാധാരണ സന്യാസിമാർ ചെയ്യുന്ന യോഗയാണ് അത്. പിന്നെ ചില സിദ്ധികൾക്ക് വേണ്ടിയിട്ട് ഹഠയോഗം 8 സിദ്ധികളുണ്ടല്ലോ, ആ സിദ്ധികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ആ ഹഠയോഗം എന്ന് പറയുന്നത്. അത് അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാഗാമ്യ, ഈശിത്വ, വശിത്വ എന്നൊക്കെ പറയുന്ന 8 എണ്ണമാണ്. പിന്നെ സ്വാധ്യായ യജ്ഞം ബ്രഹ്മചാരികളും ഒക്കെ ചെയ്യുന്ന ശാസ്ത്ര പഠനം, സ്വന്തമായിട്ട് പഠനം നടത്തുന്നതാണ്. വേദാന്തങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും എല്ലാം സാങ്കേതത്വവും ഒക്കെ പഠിക്കുന്നതാണ്. പ്രാണായാമം വേറൊരു പ്രധാനപ്പെട്ട നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ പിന്നെ കുംഭകയോഗം എന്ന് പറഞ്ഞിട്ട് ജീവിത ദൈർഘ്യം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള, ഒരുപാട് കാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്നെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് ഇതൊന്നുമല്ല. കൃഷ്ണാവബോധത്താൽ ശുദ്ധഭക്തിയോടെ ചെയ്യുന്ന യജ്ഞമാണ് ഏറ്റവും നാമജപയജ്ഞവും കൃഷ്ണഭക്തിയുത സേവനവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട യജ്ഞമെന്നാണ് പറയുന്നത്, അല്ലെ? അതാണ് പ്രഭുപാദരും ഭഗവാനും തന്നെ അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ കലികാലത്തിൽ നമുക്ക് യോജിക്കുന്നത് നാമജപമാണ്. ശുദ്ധഭക്തിയോടെ ഭഗവാന് ഭക്തിയുടെ സേവനത്തിലൂടെയും നാമജപത്തിലൂടെയും സങ്കീർത്തനത്തിലൂടെയും ഒക്കെ ഭഗവാനെ പ്രാപിക്കുക എന്നാണ്. അപ്പൊ ഇവിടെ 30 വായിച്ച മാതാജി. ഹരേ കൃഷ്ണ. ഏതുവരെ വായിച്ചത്? 33 വരെ വായിച്ചല്ലേ? 30 പറയുന്നത് യജ്ഞം ആവശ്യമാണ്. കാരണം എന്താണ്? ഈ യജ്ഞങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കി എന്തിനെങ്കിലുമൊക്കെ നിയന്ത്രിക്കുന്നുണ്ടല്ലേ? പ്രത്യേകിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, മനസ്സിനെ നിയന്ത്രിക്കുന്നു, ആഹാരം നിയന്ത്രിക്കുന്നു, അല്ലെ? അങ്ങനെ ഓരോന്നിനെ നിയന്ത്രിച്ചാണ് അവർ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ നിയന്ത്രണങ്ങൾ വരുമ്പോൾ നമുക്ക് കർമ്മത്തിൽ അത് പ്രതിഫലിക്കാം. അപ്പൊ കർമ്മങ്ങള് അതനുസരിച്ച് നിയന്ത്രിതങ്ങളായിട്ട് മാറുന്നു. അപ്പൊ കർമ്മ പ്രതികരണങ്ങൾ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കർമ്മ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് പാപ ഫലങ്ങൾ കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ചുള്ള ചിന്ത വരികയും അങ്ങനെ ഭഗവത് സേവനത്തിൽ നമുക്ക് ഏർപ്പെടാനായിട്ട് സാധിക്കുകയും ചെയ്യുമെന്നാണ് 30ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ 31 പറയുന്നു യജ്ഞം അത്യാവശ്യമാണ്. അത് ചെയ്യാതെ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും നമുക്ക് സന്തോഷം ലഭിക്കില്ല. നമ്മൾ വെറുതെ ഉറങ്ങിയിരുന്നാല് നമുക്ക് അധമ ജീവിതമായിരിക്കും കിട്ടുക, അല്ലെ? വീണ്ടും അപ്പോഴും നമുക്ക് ദുഃഖം തന്നെയായിരിക്കും കിട്ടുക. അപ്പൊ ഒരു സന്തോഷം കാണത്തില്ല. ഉറങ്ങിയിരിക്കുന്നവർക്ക് ദുഃഖം തന്നെയാണല്ലേ, അലസതയാണ്. അപ്പൊ അവർക്കൊന്നും ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റാത്ത ഒരവസ്ഥ കൊണ്ടാണ് അവർ ഉറങ്ങിയൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ഉണ്ണുക എന്ന് വെച്ചാൽ ആരെങ്കിലും ഉണ്ടാക്കുന്ന അതുകൊണ്ട് കഴിയുകയാണ്, അല്ലെ? സ്വയം പ്രവർത്തിച്ചല്ല ഉണ്ടാക്കുന്നത്, അല്ലെ? അപ്പൊ അതും മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കുമ്പോൾ അതും ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും, അല്ലെങ്കിൽ അടുത്ത ജന്മവും നമുക്ക് പാഴായി പോകും. അപ്പൊ അടുത്ത ജന്മത്തിലും പ്രയോജനം കിട്ടണമെങ്കിൽ, നല്ലത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മള് യജ്ഞം ചെയ്യണം. യജ്ഞത്തിന് അത്യാവശ്യം അജ്ഞത മാറ്റേണ്ടി വരും, അല്ലെ? ജ്ഞാനം വേണം. എങ്കിലേ നമുക്ക് യജ്ഞം ചെയ്യാൻ പറ്റൂ. യജ്ഞം കൊണ്ട് പ്രയോജനവും ഉണ്ടാകും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മോചനം കിട്ടാൻ സാധ്യതയുണ്ട്. വേദങ്ങൾ തന്നെ പറയുന്നു ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ മാർഗമാണ് പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക, അർത്ഥത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക, എന്നിട്ട് മോക്ഷം നേടുക. അതാണ് ബ്രഹ്മചര്യ, ഗാർഹസ്ഥ്യ, വാനപ്രസ്ഥ, സന്യാസ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ അവിടെ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്ന് പറയുന്ന 4 ഘടകങ്ങൾ ഈ 4 ആശ്രമങ്ങളിലൂടെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഗൃഹസ്ഥ ജീവിതം നമുക്ക് അത്യാവശ്യമാണ്, അല്ലെ? ഭാര്യ ഭർത്തൃ ബന്ധം സന്തോഷകരമായിട്ട് പോകാനും അങ്ങനെ അതെല്ലാം നമുക്ക് ആവശ്യമാണ് എന്നാണ്. ഓരോ ഘട്ടം കഴിയുമ്പോഴായിരിക്കും നമുക്ക് അനുഭവം വരുന്നത്, അല്ലെ? അപ്പൊ നമ്മളെല്ലാം അനുഭവിച്ച് നമ്മൾ എന്ത് ചെയ്യുക? അനുഭവത്തിൽ നിന്ന് വളയത്തിൽ കൂടി ചാടി വളയമില്ലാതെ ചാടുന്ന ഒരവസ്ഥ പോലെയാണ് ഇതെല്ലാം.
അനുഭവിച്ച് നമുക്ക് അവസാനം മനസ്സിലാകും ഈ ഇന്ദ്രിയ സുഖങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയെത്താം. അതാണ് ധർമ്മശാസ്ത്രങ്ങളിലൊക്കെ 50 വയസ്സ് ആവുമ്പോഴേ നമുക്ക് വാനപ്രസ്ഥത്തിലോട്ട് നമ്മൾ തിരിയണം എന്നാണ് പറയുന്നത്. 25 വർഷം ബ്രഹ്മചര്യം, 25 വർഷം ഗാർഹസ്ഥ്യം, 25 വർഷം 100 വയസ്സാണെങ്കിലും 25 വർഷം വാനപ്രസ്ഥം, അവിടുത്തെ ലാസ്റ്റിൽ 25 സന്യാസം എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. അപ്പൊ നമുക്ക് എത്ര കാലമുണ്ട് നമ്മുടെ ആയുസ്സെന്ന് അറിഞ്ഞൂടെ. എന്നാലും 50 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ഗാർഹസ്ഥ്യത്തിൽ നിന്ന് പിൻവാങ്ങണം. വീട് ഉപേക്ഷിക്കണമെന്നില്ല, നമ്മൾ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം ഉപേക്ഷിക്കണം എന്നാണ്. ഇപ്പൊ നമുക്ക് വീട് വിട്ടിട്ട് ഒരിടവും പോകാനില്ല അല്ലെ. പണ്ടാണെങ്കിൽ വനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നോണ്ട് വനത്തിൽ പോയി തപസ് ചെയ്യാം. ഇപ്പൊ അത് പറ്റത്തില്ല എന്നതുകൊണ്ട് നമ്മൾ ഗ്രഹത്തിൽ ജീവിക്കുമ്പോൾ, ഭൗതികതയിൽ ജീവിക്കുമ്പോഴും നമ്മൾ അതീന്ദ്രിയ തലത്തിൽ ജീവിക്കണം എന്നാണ്. അപ്പൊ ഭൗതികതയിലാണെങ്കിൽ പോലും അതീന്ദ്രിയതയിലാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ ഇതാണ് ഏതിൽ പറയുന്നത്, 31 പറയുന്നത്. അപ്പൊ ധർമ്മ അർത്ഥ കാമ മോക്ഷ മാർഗം നമ്മൾ സ്വീകരിക്കണം. അപ്പൊ അവിടെ യജ്ഞാനുഷ്ഠാനത്തിന് ആവശ്യമുണ്ട്, ധർമ്മ പരിപാലനം ആവശ്യമുണ്ട്, സാമ്പത്തിക ഉന്നമനം ആവശ്യമുണ്ട്, ഇന്ദ്രിയ സുഖം ആവശ്യമുണ്ട്. ക്രമേണ നമ്മൾ മോക്ഷത്തിലേക്ക് നീങ്ങുക എന്നാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം എളുപ്പം സാധിക്കാൻ പറ്റും. ബ്രഹ്മചാരിക്കാണെങ്കിലും കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ നന്നായിരിക്കും. ഗാർഹസ്ഥ്യത്തിലുള്ള ആളിന് കൃഷ്ണാവബോധത്തിൽ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ പാപങ്ങൾക്കൊന്നും കൂട്ടേണ്ടി വരത്തില്ല. അതേപോലെ തന്നെ ഇത് അടുത്ത 2 അവസ്ഥയിൽ അല്ലെ. അപ്പൊ അവർക്കെല്ലാം ഭക്തിയിൽ വരാനായിട്ട് എളുപ്പം സാധിക്കും എന്നാണ്. അപ്പൊ എല്ലാം സ്വതന്ത്രമായിട്ട് അവർക്ക് എന്താണ് ടെൻഷൻ ഫ്രീ അവസ്ഥയിലോട്ട് അവർക്ക് ആ അവസ്ഥയിലെത്തി അവർക്ക് ശാന്തിയോടെ കാര്യങ്ങൾ ചെയ്യാനും കർമ്മങ്ങൾ ചെയ്യാനും ഭഗവത് സേവനങ്ങൾ ചെയ്യാനും യഥാർത്ഥ ആനന്ദം അനുഭവിക്കാനും അവർക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. 32 പറയുന്നു ഇതെന്താണ്, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെല്ലാം ഒരു ഔഷധമായിട്ട് നമ്മൾ കണക്കാക്കണം എന്നാണ്. എല്ലാം വിവിധ കർമ്മങ്ങൾ ചെയ്യുന്നു, പക്ഷെ എന്താണ് അവയെല്ലാം കൃഷ്ണാവബോധത്തോടെ ചെയ്യുമ്പോൾ ശരീരവും മനസ്സും ബുദ്ധിയും എല്ലാം എന്തിനു വേണ്ടിയിട്ട്, ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 33 പറയുന്നു ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ദാനം എന്ന് പറയുന്നത് ദ്രവ്യ യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, അത് അറിവ് നേടുന്നത്. അപ്പൊ ഓരോന്നിനും ഓരോ തലമുണ്ട്, ഇതാണ് ഒരു ഗ്രേഡ് ഉണ്ട് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും നമുക്ക് ചെയ്യാം, പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായ യജ്ഞം ഏതാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഏറ്റവും ശ്രേഷ്ഠമായത് കൃഷ്ണാവബോധ പ്രവർത്തനം തന്നെയാണ്. ഹരേ കൃഷ്ണ മാതാജി. 34 മുതൽ 42 വരെ വായിച്ചോളൂ. ഇച്ചിരി സമയം എടുക്കുകയാണ്. ഹരേ കൃഷ്ണ. 34. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 42 വരെ വായിച്ചോളൂ. 42 അല്ലേ? വരെ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശ്യന്തി തേ ജ്ഞാനം ജ്ഞാനേന തത്വദർശനഃ. 35 യജ്ഞാത്വാ നാ പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതന്യശേഷേണ ദൃശ്യസ്യാത്മന്യതോ മയി. 36 അജിത് ചേതസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃദിനം സംധരിഷ്യസി. 37 യഥൈതാംസി സമിദ്ധോ അഗ്നിർഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. 38 നഹി ജ്ഞാനേന സാദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. 39 ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അതിരേണാധിഗച്ഛതി. 40 ആജ്ഞാശാസ്ത്രദാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തി നാപരോ നാസുഖം സംശയാത്മനഃ. 41 യോഗസംന്യസ്ത കർമാണാം ജ്ഞാനസംസിന്ന സംശയ ആത്മവന്തന്ന കർമാണി നിബദ്ധന്തി ധനഞ്ജയ. 42 വേണ്ട മാതാജി. വേണം. തസ്മാദ് ജ്ഞാന സംഭൂതം കൃതസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്തൈനം സംശയം യോഗം ആദിഷ്ടോതിഷ്ഠ ഭാരത.
ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ നമ്മള് 42 ശ്ലോകമാണുള്ളത്. അപ്പൊ ഇവിടെ 34-ാമത്തെ ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതാണ് നമ്മളിവിടെ പറയുന്നുണ്ട്. ഏതാണ്? ഒരു ഗുരുവിനെ അല്ലെ നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിക്കണം, ഗുരുവിനെ വന്ദിക്കണം, എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് എന്താണ് അറിവ് നേടണം. കാരണം എന്താണ്? അദ്ദേഹം എല്ലാം അറിയുന്ന ഒരു ജ്ഞാനം നേടിയ ആളാണ് അല്ലെ. അപ്പൊ ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് അദ്ദേഹം ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നതെല്ലാം ശരിയായിരിക്കും. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ അറിവ് നേടുക. അപ്പൊ ഒരു ഗുരുവിന്റെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡയറക്ഷനിലാണ്, ഗൈഡൻസിലാണ് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്. ജ്ഞാനം നേടി ഭഗവാനെ പ്രാപിക്കാനായിട്ട് നോക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരമല്ല നമ്മളൊന്നും ചെയ്യേണ്ടത്. ഗുരു നിർദ്ദേശിക്കുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിന് നിന്ന് ഉപദേശം നേടുക, സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്റെ തേജ്ഞാനം ജ്ഞാനിന സർവദർശിനഹ എന്നാണ് ഇവിടെ. ഇത് നമ്മൾ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ഗുരുവിന്റെ ആവശ്യതയെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് ഓൺലൈനായിട്ടാണെങ്കിലും എന്ത് ചെയ്യുന്നത്, നമ്മൾ ക്ലാസ് അല്ലെ ഓൺലൈനായിട്ടാണെങ്കിലും ഈ ഭഗവത്ഗീത നമ്മൾ പഠിപ്പിക്കുന്നത്. അതെന്താണ്? ഗുരുമുഖത്തിൽ നിന്ന്. അപ്പൊ നമ്മൾ ശ്രീല പ്രഭുപാദരുടെ എന്ന് പറയുന്ന ഏറ്റവും പരഗുരു എന്ന അല്ലെ പരം ഗുരുവാണ്. പരം ഗുരുവിന്റെ ശിഷ്യന്മാരിൽ നിന്ന് നമ്മൾ കേട്ടു, അതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ കേട്ടത് നമ്മൾ അങ്ങോട്ടും പകർന്നു വരികയാണ്. അപ്പൊ നിങ്ങൾ ഇനി മറ്റുള്ളവരെ ശിഷ്യന്മാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കേട്ട് വെറുതെ ഇരിക്കരുത്. അപ്പൊ നിങ്ങളും എന്താകണം? ഉയർന്ന തലത്തിലുള്ള ഗുരുവായിട്ട് മാറണം എന്നുള്ളതാണ്. അപ്പൊ ഒരു ഗുരു ആരാണ്? ഭഗവാനാണ് ആദിമ ഗുരു. ഗുരുവിന്റെ പ്രതിനിധികൾ, ഭഗവാന്റെ പ്രതിനിധികളാണ് ആത്മീയ ഗുരുക്കന്മാർ. ആത്മീയ ഗുരുവിനെ ഭഗവാനെ പോലെ നമ്മൾ ആരാധിക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ശ്രീല പ്രഭുപാദരെയും ഗുരു മഹാരാജിനെയൊക്കെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഗുരുക്കന്മാരെ നമ്മൾ യഥാർത്ഥ ഗുരുവായിട്ട് സ്വീകരിക്കണം, അവർക്ക് സേവനം ചെയ്യണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കർത്തവ്യങ്ങളും യജ്ഞങ്ങളും എല്ലാം അതീന്ദ്രിയ ജ്ഞാനത്തോടെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആരുടെ ആവശ്യം വരും? ഗുരുക്കന്മാരുടെ ആവശ്യം വരും. കപട ഗുരുക്കന്മാരെ ഒരിക്കലും നമ്മൾ സമീപിക്കരുത് എന്നാണ് പറയുന്നത്. ധാരാളമായിട്ട് കപട ഗുരുക്കന്മാരുണ്ട്. അവർക്കൊന്നും യഥാർത്ഥ ജ്ഞാനം പകർന്നു തരാനായിട്ട് സാധിക്കത്തില്ല. ഉന്നതിക്കുള്ള രഹസ്യം പകർന്നു തരാൻ സാധിക്കുന്നത് ഈ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ഗുരുക്കന്മാർക്ക് മാത്രമേ സാധിക്കൂ എന്നാണ്. അതേപോലെ അവരുടെ അനുഗ്രഹം വേണം. കർണന്റെ ഉദാഹരണം നമുക്കറിയാം. പരശുരാമനിൽ നിന്ന് എല്ലാ വിദ്യകളും നേടി അവസാനം കർണൻ എന്താണ്? വിശ്വാസവഞ്ചന നടത്തി കള്ളം പറഞ്ഞിട്ടാണ് ഗുരുവിന്റെ ശിഷ്യനായിട്ട് മാറി. അപ്പൊ എന്തേതു? അദ്ദേഹം ശപിച്ചു അല്ലെ. ആവശ്യം വരുമ്പോ നിനക്കൊന്നും ഉപകരിക്കാതെ വരട്ടെ എന്നുള്ള ശാപമാണ് കൊടുത്തത്. അപ്പൊ എന്ത് നേടിയിട്ട് എന്താ ഫലം? ഗുരുവിന്റെ അനുഗ്രഹം ഇല്ലാതെ ഒന്നും നമുക്ക് നേടാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗുരുക്കന്മാരെ വളരെയധികം ബഹുമാനിക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടാനായിട്ട് നമ്മൾ ശരിയായ ശിഷ്യന്മാരായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഗുരുക്കന്മാരുടെ ആ അനുഗ്രഹം നമുക്ക് ലഭ്യമാകും. അപ്പൊ അതാണ് നമ്മൾ 34-ാമത്തെ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ആത്മീയ ഗുരുവിൽ നിന്ന് 35 മുതൽ 38 വരെയുള്ള ആത്മീയ ഗുരുവിൽ നിന്ന് ലഭിച്ച അതീന്ദ്രിയ ജ്ഞാനം മഹത്വമുള്ളതാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അദ്ദേഹം സർവജ്ഞാനിയാണ് അല്ലെ, എല്ലാം അറിയുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് നമ്മളെ മായയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് സാധിക്കും. അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, ഭഗവത് സേവനത്തിനുള്ള ജ്ഞാനം പകർന്നു നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യത്വത്തിൽ നമ്മൾ മനസ്സിലാക്കും സർവ കാരണങ്ങളുടെയും കാരണം ഭഗവാനാണ്. അദ്ദേഹമാണ് നിരപേക്ഷ തത്വം, അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയും. പരിപൂർണൻ അദ്ദേഹമാണ് എന്നാണ്. അപ്പൊ പരിപൂർണ അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുമ്പം നമ്മൾ അതൊരു പ്രഭുപാദർ കൊടുത്തിരിക്കുന്ന ഒന്നും കൂട്ടിയാൽ നമുക്ക് എന്താ കിട്ടുന്ന? 2ആണ്. പക്ഷെ ഇവിടെ പറയുന്ന ഒന്നും കൂട്ടിയാലും 1 തന്നെയാണ്. ഒന്നിൽ നിന്ന് 1 കുറച്ചാലും 1 തന്നെയാണ്. അതായത് അദ്ദേഹം എപ്പോഴും പരിപൂർണനായിട്ട് നിലനിൽക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് ധ്യാനത്തില്. ഏതാണ്? ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ അല്ലെ. ഭഗവാൻ എപ്പോഴും പരിപൂർണനായിട്ട് നിൽക്കുന്നു. അതാണ് ഒന്നായിട്ട് തന്നെ എപ്പോഴും നിൽക്കുന്നത്. അതിൽ നിന്ന് എത്ര പൂർണ്ണതകൾ
അതിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണതയുള്ളതായിരിക്കും. എത്ര പൂർണ്ണതകൾ ഉത്ഭവിച്ചു പോയാലും അദ്ദേഹം പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ്. അദ്ദേഹം ഏകനായിട്ട് നിലനിൽക്കും, പൂർണ്ണനായിട്ട് ഏകനായിട്ട് നിലനിൽക്കും. ആ ജ്ഞാനമാണ് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം. അതായത് ഭഗവാനായ പരമാത്മാവായ ശ്രീകൃഷ്ണൻ എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയം നൽകി പൂർണ്ണനായിട്ട് ഇവിടെ നിൽക്കുന്നു, സ്വന്തം ധാമത്തിൽ നിലനിൽക്കുന്നു. പക്ഷെ നമ്മുടെ ആവശ്യം വരുമ്പോ ഓടി നമ്മുടെ അടുത്തെത്തുകയും ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അപ്പൊ അദ്ദേഹത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് എന്ത് നേടാൻ സാധിക്കും? പൂർണ്ണമായിട്ടുള്ള അറിവ് നേടി അദ്ദേഹത്തെ പ്രാപിക്കാൻ സാധിക്കും. പൂർണ്ണം നേടണമെങ്കിൽ വിശ്വാസം വേണം. നമ്മൾ പരസ്യത്തിൽ പറയുന്നത് പോലെ വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറയത്തില്ല, നമ്മളൊരു പരസ്യം കേട്ടിട്ടുണ്ട്. അപ്പം വിശ്വാസം വേണം ഭഗവാനിലും ഗുരുവിലും രണ്ടുപേരിലും. പിന്നെ ഗ്രന്ഥങ്ങളിലും ശാസ്ത്രങ്ങളിലും എന്താണ് വേണം? ധർമ്മശാസ്ത്രങ്ങളിലും എല്ലാം ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വേദങ്ങൾ എല്ലാത്തിലും നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. അടുത്ത് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ നമ്മൾ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാകുന്നു, നമ്മുടെ ഹൃദയം മുക്തമാകും എന്നാണ്. നമ്മൾ അതീന്ദ്രിയ തലത്തിലെത്തി കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തില് പല പല ജന്മങ്ങളിൽ അടിഞ്ഞുകൂടിയ പാപങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു? നീക്കം ചെയ്യപ്പെടുന്നു. പാപപങ്കിലമായ ഈ സംസാര സമുദ്രം, ഈ ലോകം ദുഃഖാലയമാണ് അല്ലെ, പാപങ്ങൾ നിറഞ്ഞതാണ്. അത് നമുക്കിനി പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട, നമ്മളെല്ലാം കാണുന്നതാണ്, സ്ഥിരം അല്ലെ. ദുരിതങ്ങള് എല്ലാം നിറഞ്ഞ ചതിയും അല്ലെ, വെട്ടിപ്പും തട്ടിപ്പും എല്ലാമായിട്ടുള്ള ഈ ദുഃഖാലയത്തിൽ നിന്ന്, ഈ പാപ ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാനായിട്ട് ഏതുപോലെ കുറച്ച് നമ്മൾ എന്ത് ചെയ്താൽ മതി? നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവത് ചിന്ത കുറച്ചെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടായാൽ അതിന്റെ ഫലം എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യമുള്ളപ്പം കിട്ടും. അതാണ് അജാമിളന് കിട്ടിയതെന്നാണ് ഉദാഹരണം പറയുന്നത്. അദ്ദേഹം ചെറുപ്പകാലത്ത് ഭഗവാന്റെ സേവകനായിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം വഴിതെറ്റിപ്പോയി. പിന്നെ അവസാനം 80 വയസ്സൊക്കെ ആയപ്പോഴാണ് വീണ്ടും അദ്ദേഹത്തിന് യമകിങ്കരന്മാർ വന്നപ്പോഴാണ് അദ്ദേഹം അറിയാതെ സ്വന്തം മകന്റെ പേരായ നാരായണ, ആ പേര് തന്നെ ഇടാൻ ഭഗവാൻ പ്രേരിപ്പിച്ചതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും നാരായണ നാരായണ, കൊച്ചുകുട്ടിയാണ് ഇഷ്ടത്തോടെ വിളിക്കും എപ്പോഴും. അപ്പൊ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ പേരാണ് ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശിഷ്ട ജീവിതത്തിൽ എന്ത് ചെയ്തു? വീണ്ടും ഭഗവാന്റെ ഭക്തനാകാനും ഭക്തിയുടെ സേവനം ചെയ്യാനും അങ്ങനെ അദ്ദേഹത്തിന് മുക്തി ലഭിക്കാനും ഇടയായി എന്നാണ്. അപ്പൊ അറിഞ്ഞോ അറിയാതെ ചെയ്താലും നമുക്ക് രക്ഷയുണ്ടാകും. കാരണം എന്താ? ഭഗവാൻ എന്ന് പറയുന്ന കാരുണ്യവാൻ ഉള്ള ആളാണ്, ഭക്തവത്സലനാണ്, നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല എന്നാണ്. സമുദ്രത്തിൽ വീണാലും രക്ഷയ്ക്ക് അദ്ദേഹം എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് തോണി പോലെ, തോണിയിൽ യാത്ര ചെയ്യുന്നത് പോലെ സമുദ്രത്തിൽ യാത്ര ചെയ്താലും സുരക്ഷിതമായിട്ട് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ്. അപ്പൊ എല്ലാ ഭൗതിക പ്രതികരണങ്ങളെയും പാപങ്ങളെയും തീ വിറകിനെ കത്തിച്ചു കളയുന്നത് പോലെ നമ്മുടെ പാപ കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ കൃപ കൊണ്ട്, ഭഗവത് സേവനം കൊണ്ട് നമുക്ക് കത്തിച്ചു കളയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ നമുക്കത് സാധിക്കും. അപ്പൊ അടുത്ത ജന്മത്തില് നമുക്ക് മോചനം, പിന്നെ വീണ്ടും നമുക്ക് ജന്മം എടുക്കേണ്ടി വരത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അതീന്ദ്രിയ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം, അതാണ് ഏറ്റവും പക്വമായ ഫലം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുക, പരമോന്നതനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കുക, അദ്ദേഹത്തിന്റെ വെറും അംശമാണ് നമ്മൾ ആത്മാക്കൾ എന്ന് മനസ്സിലാക്കുക. അത് ഗുരുവിന്റെ കാരുണ്യത്താലാണ് നമുക്ക് അറിവ് കിട്ടുന്നത്. ആ അറിവ് നമ്മൾ നേടുകയാണെങ്കിൽ അതാണ് പാകമായിട്ടുള്ള മൂത്ത ഫലം അല്ലെ, നമുക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന പക്വമായിട്ടുള്ള ഫലം അതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഫലം എന്ന് വെച്ചാൽ പഴം എന്നുള്ളതാണ് അവിടെ പറയുന്നത്, ഫലമായിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഫലം ഇഷ്ടമാണ് അല്ലെ, അതാണ്. അപ്പൊ നമ്മൾ ഭക്തിയോഗയിൽ പരിശീലനം നേടുക. അപ്പൊ സ്വയം ആസ്വദിക്കാനായിട്ട് ഭക്തിയോഗയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ബോധ്യമായി കാണും. ഇപ്പൊ നിങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് ഭക്തിയിലെന്നല്ലേ. അപ്പൊ നമുക്ക് സ്വയം തന്നെ അത് ബോധ്യപ്പെടുന്നതാണ്, ആസ്വദിക്കാൻ പറ്റും. മറ്റ് യോഗകൾക്ക് ആ ഇത് ഇല്ല എന്നാണ്. അപ്പം അവസാനമേ അറിയത്തുള്ളൂ നമുക്ക് നമ്മൾ എവിടെ വരെ എത്തിയെന്ന് നമ്മുടെ മരണം അടുക്കുമ്പോഴേ അറിയാൻ പറ്റുമെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത് അല്ലെ. അതേസമയം നമ്മൾ ഇവിടെ ആണെങ്കിലോ, ഭക്തിയോഗമാണെങ്കിൽ ഓരോ ദിവസവും ഇപ്പം ഇന്ന് 16 മാല ജപിച്ചില്ല എന്ന് നമുക്ക് തോന്നും.
അപ്പൊ നമ്മൾ പറയും നമ്മുടെ ഭക്തി യോഗയിൽ നമ്മൾ പിന്നോട്ട് പോകുന്നോ എന്നൊരു തോന്നൽ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? 16 മാല പെട്ടെന്ന് തന്നെ ജപിക്കുക. അല്ലെങ്കിൽ ഭഗവാന് ദേവി നിവേദ്യം കൊടുക്കുന്നില്ല എങ്കിൽ തന്നെ നമുക്ക് തോന്നും അയ്യോ ഇന്ന് ഞാൻ കൊടുത്തില്ലല്ലോ എന്ന് തോന്നും അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് അപ്പൊ തന്നെ നമ്മൾ അതിന് പരിഹാരവും കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിശ്വാസം, കൃഷ്ണനിൽ വിശ്വാസം, ഗുരുവിൽ വിശ്വാസം വേണം. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യണം, മഹാമന്ത്രം ജപിക്കണം. അങ്ങനെ കൃഷ്ണാവബോധത്താൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ഇഷ്ടമുള്ളതെല്ലാം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാതെ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് ഭഗവാൻ അർപ്പിച്ച് പ്രസാദമായിട്ട് കഴിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് മുക്തി നേടാനായിട്ട്, ആത്മജ്ഞാനം നേടാനായിട്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ എന്നാണ്. അപ്പൊ എന്താണ്? ഗുരുശിക്ഷ പരമ്പരയിൽപ്പെട്ട ശ്രേഷ്ഠരായവരുടെ കാലടികൾ, അതായത് അവരുടെ വാക്കുകൾ നമ്മൾ സശ്രദ്ധം കേട്ട് അവർ പറയുന്ന രീതിക്ക് നമ്മൾ ഭക്തിയിൽ മുന്നേറാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പാപഫലങ്ങളൊന്നും ഇല്ലാതെ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് അർജുനനോട് പറയുന്നു. ഭഗവാൻ പറയുന്നു എന്താണ്? അർജുന എന്താ ചെയ്യേണ്ടത്? നീ എന്ത് ചെയ്യുന്നു? എണീക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് അവസാനം പറയുന്നത്. ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നു. ഇത്രയും കാര്യങ്ങൾ ഇതാണ് അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള, അതായത് ഭൗതികതയിൽ നിന്ന് മുക്തി നേടാനുള്ള മാർഗത്തെ കുറിച്ച് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു. ഞാൻ നിന്റെ ഗുരുവായിട്ട് നിന്ന് അല്ലെ. ഇപ്പൊ ശിഷ്യനാണ് അർജുനൻ, ഗുരുസ്ഥാനത്ത് നിന്ന്. അതാണ് പറഞ്ഞതല്ലേ 34-ാമത്തെ ശ്ലോകത്തിൽ അതാണ് പറഞ്ഞത്. നല്ലൊരു ഗുരുവിൽ നിന്ന് വേണം നമ്മൾ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടാനായിട്ട്. ഇപ്പൊ യഥാർത്ഥ ഗുരു ഭഗവാൻ തന്നെയാണല്ലോ യഥാർത്ഥ ഗുരു അല്ലെ. അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതീന്ദ്രിയ ജ്ഞാനം എന്താണ്, ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം, ഇന്ദ്രിയങ്ങൾക്ക് അതീതനാകുന്നത് എങ്ങനെയാണ്, യഥാർത്ഥ ഭക്തനാകുന്നത് എങ്ങനെയാണ്, യഥാർത്ഥ ജ്ഞാനം ഏതാണ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അദ്ദേഹമാണ് പരമദിവ്യോത്തമ പുരുഷൻ, എല്ലാത്തിന്റെയും സൃഷ്ടികർത്താവും എല്ലാത്തിന്റെ നിയന്ത്രകനും ഏറ്റവും അധികം കാരുണ്യമുള്ളവനാണ്, ഏറ്റവും വലിയ സുഹൃത്താണ്, ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് ഓടി വന്ന് രക്ഷിക്കുന്ന രക്ഷകനാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ അർജുനന് മനസ്സിലായി കഴിഞ്ഞു. എന്നിട്ട് പറയുന്നു അല്ലേ, തലോടിക്കൊണ്ട് പറയുന്നു, അർജുന എണീക്കൂ, നീ ദുഃഖിക്കണ്ട. എന്ത് ചെയ്യുക? നീ നിന്റെ കർമ്മം, ക്ഷത്രിയ ധർമ്മം അനുഷ്ഠിക്കൂ. ഗൃഹസ്ഥൻ എന്ന തലത്തിലും നിന്റെ കർത്തവ്യങ്ങൾ നീ നിറവേറ്റുക. ഇവിടെ ക്ഷത്രിയ ധർമ്മമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ശത്രുക്കളെ നീ എന്ത് ചെയ്യുക? വധിക്കുക, യുദ്ധം ചെയ്യൂ, ശത്രുക്കളെ വധിക്കൂ, നീ നിന്റെ കർത്തവ്യം നിറവേറ്റു. അങ്ങനെ നീ മോചനം നേടൂ, അല്ലെങ്കിൽ നിനക്ക് പാപമായിരിക്കും ഫലം. നീ സന്യസിക്കാനായിട്ട് പോയാൽ എന്താണ്? നീ ചെയ്യേണ്ട പ്രവർത്തികളൊന്നും ചെയ്യാതെയാണ് പോകുന്നത്. അങ്ങനെ സന്യാസത്തിന് പോയാൽ നീ എന്ത് ചെയ്യുന്നു? നിനക്ക് പാപമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? നിന്റെ ചിന്ത മാറ്റുക, നീ ക്ഷത്രിയ ധർമ്മം ചെയ്യുക. അങ്ങനെ നീ എന്ത് ചെയ്യുക? ആത്മസാക്ഷാത്കാരം നേടുക എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ അർജുനനിലൂടെ നമുക്ക് എന്ത് പറഞ്ഞു തരുന്നു? ആത്മജ്ഞാനത്തെ കുറിച്ച്, ആത്മസാക്ഷാത്കാരം എങ്ങനെ നേടാമെന്നാണ് ഭഗവത്ഗീത പഠനത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ ഒരു യഥാർത്ഥ ഗുരുവിന്റെ സ്ഥാനത്ത് നിന്ന് ഭഗവാൻ തന്നെ നമുക്ക് അർജുനനിലൂടെ പറഞ്ഞു തരുന്നു. അപ്പൊ അദ്ദേഹം എന്താണ്? പരമദിവ്യോത്തമ പുരുഷൻ നമ്മുടെ എല്ലാവരുടെയും പിതൃസ്ഥാനത്ത് നിന്ന് നമുക്ക് ഉപദേശം തരികയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് വേണ്ടി യജ്ഞങ്ങൾ ചെയ്ത് ഭക്തിഗത സേവനങ്ങൾ ചെയ്ത് എന്ത് ചെയ്യുന്നു? ആധ്യാത്മികതയിൽ എത്തുക. അങ്ങനെ നമ്മൾ ക്രമേണ പരമപദപ്രാപ്തി നേടുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പാഞ്ചകൽപത രൂപകൃപാ സിന്ധുഭേമജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ, ശ്രീമദ് ഭഗവത്ഗീത കി ജയ, ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ.